ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്രാമത്തെ അധ്യായമാണ്? ഇന്ന് നമ്മൾ ആറാമത്തെ അധ്യായം. ആറാമത്തെ അധ്യായത്തിന്റെ പേരാണ് ധ്യാന യോഗം അല്ലെങ്കിൽ അഷ്ടാംഗ യോഗമാണ് ഇന്നത്തെ അധ്യായം. ധ്യാന യോഗം അല്ലെങ്കിൽ അഷ്ടാംഗ യോഗം. യോഗം, ധ്യാന യോഗം. യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് യോഗ? യോഗ എന്ന വാക്കിന്റെ അർത്ഥം മാതാജി കേട്ടില്ല. കൂടിച്ചേരുക, അതാണ് യോഗ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ കഴിഞ്ഞ അധ്യായത്തിലൊക്കെ പഠിച്ചത് എന്തായിരുന്നു? ഇപ്പം നമ്മൾ ഈ ആറാമത്തെ അധ്യായം വരെ കർമ്മയോഗമാണ്. അപ്പൊ കർമ്മയോഗത്തിൽ അവസാനത്തെ അധ്യായമാണ് ധ്യാനയോഗം. നാളെ മുതൽ, അതായത് ഏഴാമത്തെ അധ്യായം മുതൽ നമ്മൾ ഭക്തിയോഗം തുടങ്ങുകയാണ്. അപ്പോ കർമ്മയോഗം പഠിച്ചു, അതുപോലെ ജ്ഞാനയോഗം എന്താന്ന് മനസ്സിലാക്കി, ഭക്തിയോഗമുണ്ട്, അഷ്ടാംഗ യോഗമുണ്ട്, അങ്ങനെ കുറെ യോഗയുണ്ടല്ലേ. ഇതെല്ലാം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഈ യോഗ എന്ന് പറയുന്നത്. ഭക്തിയോഗയായാലും അഷ്ടാംഗ യോഗയായാലും ഏത് യോഗയായാലും അത് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ആദ്യം ഗീതാ മഹാത്മ്യം പറയാം. ശ്രീമദ് ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. എല്ലാ ദിവസവും ആശാ മാതാജി സ്ഥിരമായിട്ട് നേരത്തെ വന്നിരിക്കും അല്ലെ മാതാജി? മാതാജി വന്ന് ഈ ശ്ലോകങ്ങൾ ചൊല്ലാനായിട്ട് റെഡി ആയിരിക്കും. അപ്പൊ ഈ ശ്ലോകം ചൊല്ലുന്നതിന്റെ ഗുണമാണ് പറയുന്നത്. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുമ്പോൾ തന്നെ മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെയാണ് ഭഗവാൻ കേശവൻ പൊറുക്കുന്നത്. അപ്പൊ എല്ലാരും എല്ലാ ദിവസവും ഓരോ അധ്യായം നമുക്ക് ശ്ലോകം ചൊല്ലാവുന്നതാണ്. എല്ലാ അധ്യായത്തിന്റെയും ശ്ലോകങ്ങൾ ആദ്യത്തെ ഒരു അരമണിക്കൂർ നമ്മൾ ചൊല്ലുന്നു. ആദ്യത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ആറാം അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മബലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഇവിടെ ഭഗവാൻ പറയുകയാണ്, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ച ആ കർമ്മയോഗത്തിന്റെ ബാക്കിയായിട്ട് ഭഗവാൻ പറയുകയാണ്, ഫലത്തിൽ നമ്മൾ ആസക്തി കൂടാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. അങ്ങനെയുള്ള ആളാണ് സന്യാസി. അല്ലാതെ എല്ലാം ഉപേക്ഷിച്ച് അങ്ങനെയുള്ള ആളാണ് സന്യാസിയും യഥാർത്ഥ യോഗിയും എന്ന് പറയുന്നു. എല്ലാം ഉപേക്ഷിച്ച് കടമയൊന്നും നിർവഹിക്കാതെ ഭക്തി മാത്രം എന്ന് പറഞ്ഞു പോകുന്നവരല്ല യഥാർത്ഥത്തിലുള്ള സന്യാസി അല്ലെ യോഗി. തന്റെ ഫലത്തിൽ ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുന്നവനാണ്. തന്റെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി അല്ലെങ്കിൽ യഥാർത്ഥ യോഗി എന്ന് പറയുന്നു. അപ്പൊ ഇപ്പൊ പറഞ്ഞു എന്താണ് യോഗ എന്ന് പറഞ്ഞു. പല രീതിയിലുള്ള യോഗയുണ്ടല്ലേ. ഇപ്പോൾ ഈ ഒരു പടത്തിൽ കാണാം, ഒരാൾ ഇവിടെ യോഗാസനം ചെയ്യാണ്. നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അത്രയും തണുത്ത അന്തരീക്ഷത്തില് വസ്ത്രമില്ലാതെ നിൽക്കുക. നമ്മൾ സാധാരണ ജനങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് തണുത്തു വിറയ്ക്കും. എന്നിട്ട് ഇങ്ങനെ ആ ഒരു തണുപ്പിനെ പിടിച്ചു നിർത്തി തന്റെ ശരീരത്തിൽ തണുപ്പേൽക്കാതെ ഇതുപോലെ നിൽക്കുന്നത്, ഇതാണോ ശരിക്കും യോഗ? അതോ ഇതാണോ യോഗ? പല രീതിയിലുള്ള യോഗകൾ നമ്മൾ കാണും. നമ്മൾ വിചാരിക്കും ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്നത് ഇവരൊക്കെ എന്തോ ശക്തി കിട്ടി ഇവർ ചെയ്യുന്നതാണ്, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഭഗവാനിലെത്താൻ സാധിക്കും എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷെ ഇതാണോ യോഗ? ഇപ്പോഴുള്ള കാലഘട്ടത്തിലുള്ള ആൾക്കാർ ചെയ്യുന്ന യോഗയാണിത്. അവര് യോഗ എന്ന് പറഞ്ഞാൽ എക്സസൈസ്, അവരുടെ ശരീരത്തിനുള്ള ആ ഒരു ഹെൽത്ത് കിട്ടാൻ, ആരോഗ്യത്തിന് വേണ്ടി യോഗ ചെയ്യുന്നു എന്ന തരത്തിലാണ് ഈ കാലഘട്ടത്തിലുള്ള ആൾക്കാർ യോഗ ചെയ്യുന്നത്. അവർ ശരിക്കും യോഗ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് യോഗ ചെയ്യുന്നത്. യോഗാസനം ചെയ്യും, ആ യോഗയ്ക്ക് പോകാം, കുറച്ച് വണ്ണമൊക്കെ കുറയുമല്ലോ എന്ന് വിചാരിച്ചാണ് യോഗയ്ക്ക് പോകുന്നത്. ഇത് ബിയർ യോഗ, വലിയ രാജ്യങ്ങളിലുള്ളതാണ്. അവര് ബിയർ കുടിച്ച് യോഗാസനം ചെയ്യുന്നു. ഗോട്ട് യോഗ എന്ന് പറഞ്ഞ് നട്ടലിനൊക്കെ ഇതുപോലെ ആടിനെ കൊണ്ട് നടത്തിച്ച് യോഗാസനം ചെയ്യുന്നു.
പിന്നെ കൂടുതൽ നേരം കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ കസേരയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ചെയർ യോഗ എന്ന് എന്തെല്ലാം തരത്തിലുള്ള യോഗയാണ് നമുക്കിപ്പോ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ചെയർ യോഗ, പ്രഗ്നന്റ് ആയിട്ടുള്ള വുമനുള്ള യോഗ, ക്യാറ്റ് യോഗ, അങ്ങനെ പല യോഗ. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരാന്ന് മനസ്സിലായോ? പണ്ട് ഇതേപോലൊരു യോഗാസനം ചെയ്ത വ്യക്തിയാണ് സത്യയുഗത്തിൽ. ഹിരണ്യകശിപു. അതെ, ഹിരണ്യകശിപു. ഹിരണ്യകശിപു 60,000 വർഷം ഇതുപോലെ യോഗ ചെയ്തതാണ് ബ്രഹ്മാവിനെ വരുത്താനായിട്ട്. അപ്പൊ ഇതെല്ലാം ഓരോ യോഗകളാണ്. അപ്പൊ ശരിക്കും എന്താണ് യോഗ? ദൈവവുമായി ബന്ധിപ്പിക്കുന്നത് എന്താണോ അതാണ് യോഗ. കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഭക്തിയോഗം, ഈ യോഗകളെല്ലാം ഭഗവാനുമായി ബന്ധിപ്പിക്കുന്ന യോഗങ്ങളാണ്. അപ്പൊ ഈ അധ്യായത്തില് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. അഷ്ടം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8 അംഗങ്ങളുള്ള യോഗ. 8 അംഗങ്ങൾ വെച്ച് നമ്മൾ ഭഗവാനെ മായി ബന്ധിപ്പിക്കുന്നതാണ് അഷ്ടാംഗ യോഗ. ശരിക്കും ഇതിന്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ള കാര്യം, ചെറിയൊരു പോർഷൻ മാത്രമേ ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നുള്ളൂ. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് പതഞ്ജലി യോഗ സൂത്ര, അതിലാണ് അഷ്ടാംഗ യോഗയെ കുറിച്ച് അത്രയും വിപുലമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗയിൽ 8 അംഗങ്ങളാണ്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, ഇങ്ങനെ 8 അംഗങ്ങളാണ് ഉള്ളത്. അതിൽ യമ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യരുതാത്തത്, നമ്മൾ നിയമ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ നിയന്ത്രിക്കണം, നമ്മളുടെ ആഹാരശൈലി, നമ്മളുടെ ഉറക്കം, നമ്മൾ ചെയ്യുന്ന ജോലികൾ, ഇതെല്ലാം നമ്മൾ നിയന്ത്രിക്കണം. നമ്മളുടെ ദിനചര്യകൾ, നമ്മളുടെ ഹാബിറ്റ്സ് എല്ലാം നിയന്ത്രിക്കുന്നതാണ് നിയമം. ആസന എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന രീതി എങ്ങനെയാണ്. അപ്പൊ ഈ ഒരു അഷ്ടാംഗ യോഗ ചെയ്യുന്നത് ഒരു സിറ്റിയിലോ ഒരു ടൗണിലും ഗ്രാമപ്രദേശത്തും ജീവിക്കുന്ന ആൾക്കാർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അഷ്ടാംഗ യോഗ ചെയ്യണമെങ്കിൽ നമ്മൾ നേരെ കാട്ടിൽ പോയാണ് ചെയ്യാറുള്ളത്. അതായത് സത്യയുഗത്തിലുള്ള ആൾക്കാരാണ് ഈ അഷ്ടാംഗ യോഗ ചെയ്തിരുന്നത്. കാട്ടിൽ പോയി ചെയ്യുക എന്നതാണ് അഷ്ടാംഗ യോഗ. അതായത് വെളിയിൽ നിന്ന് വേറെ ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ ഒറ്റയ്ക്ക് ഇരുന്ന് നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുകയാണ്. ഇപ്പൊ ചിലര് പറയും അങ്ങനെയാണെങ്കിൽ രാവിലെ വീട്ടില് ടെറസിന്റെ മുകളിൽ ആരും കാണില്ല, അവിടെ ഇരുന്ന് ചെയ്യാം. അങ്ങനെയല്ല ഇതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് കാട്ടിൽ തന്നെ പോയി മറ്റ് ഭൗതികമായിട്ടുള്ള ഒന്നും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ ഒരു സെക്ലൂഡഡ് പ്ലേസിലാണ് ഇരുന്ന് അഷ്ടാംഗ യോഗ ചെയ്യേണ്ടത്. ഇനി ഇതിൽ ആസന എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന രീതി. അത് തറയില് കുശപ്പുല്ല് വിരിക്കണം. കുശപ്പുല്ലിന്റെ മുകളിൽ മാനിന്റെ തോലിടും. ഈ മാൻ തോൽ ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ ഈ പടത്തിൽ നമുക്ക് കാണാം. മാൻ തോൽ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ ജന്തുക്കളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ മാൻ തോൽ ഇടുന്നത്. അപ്പൊ ആ മാനിന്റെ തോലിൽ ഇടുക. എന്നിട്ട് ഈ ഇരിക്കുന്ന സ്ഥലം അധികം ഉയർന്ന സ്ഥലവും ആകരുത്, അധികം താഴ്ന്ന സ്ഥലവും ആകരുത്. അങ്ങനെ ഒരു സ്ഥലത്തിൽ ഇരുന്നിട്ട് നമ്മളുടെ കഴുത്ത്, നമ്മളുടെ തല, നമ്മളുടെ നട്ടെല്ല്, ഇതെല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് നേരെ വെക്കുക. നമ്മളുടെ കണ്ണുകൾ നേരെ മൂക്കിന്റെ അറ്റത്തോട്ട് കേന്ദ്രീകരിക്കുക. എന്നിട്ട് മനസ്സ് വേറൊന്നും, ഒരു ഭയവും കൂടാതെ മനസ്സിനെ നിയന്ത്രിച്ച് മറ്റുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നെല്ലാം വെളിയിൽ വന്ന് നമ്മൾ മനസ്സിനെ അത്രയും കൺട്രോൾ ചെയ്ത് ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിച്ച് തപസ് ചെയ്യുന്നതാണ് ഈ ആസന. ഇനി പ്രാണായാമം, ഇതിൽ പറയുന്ന അടുത്ത അംഗമാണ് പ്രാണായാമം. പ്രാണായാമം എന്ന് പറയുമ്പോൾ നമ്മളുടെ ശ്വാസോച്ഛ്വാസത്തിനെ നമ്മൾ കൺട്രോൾ ചെയ്യുകയാണ്, നമ്മളുടെ ശ്വാസത്തിന്റെ ആ ഒരു മൂവ്മെന്റിന്. പിന്നെ പ്രത്യാഹാര എന്ന് പറയുമ്പോൾ നമ്മളുടെ ഭൗതികമായിട്ടുള്ള എല്ലാത്തിൽ നിന്നും വെടിഞ്ഞിരിക്കുകയാണ്. നമ്മളെങ്ങാണ് ഇതുപോലെ കാട്ടിൽ പോയുള്ള അവസ്ഥ നോക്കൂ, വീട്ടിലെല്ലാരും എന്ത് ചെയ്യുകയായിരിക്കും, ഇപ്പോ ഉള്ള അവസ്ഥ എന്താണെന്നുള്ള ചിന്തയായിരിക്കും നമുക്ക് എല്ലാവർക്കും. പിന്നീട് ഉള്ള അംഗം ഏതാണ്? പ്രാണായാമം, അടുത്ത പ്രത്യാഹാര പറഞ്ഞു. ധാരണ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരു ആഗ്രഹവും മറ്റുള്ള ആഗ്രഹം ഒന്നും കാണില്ല. നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിരിക്കും, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോകാൻ പാടില്ല. നമുക്കറിയാം, നമ്മൾ നാമം ജപിക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സ് എവിടെല്ലാമാണ് പോയിക്കൊണ്ടിരിക്കുക.
പക്ഷേ ഈ അഷ്ടാംഗ യോഗം ചെയ്യുമ്പോൾ മനസ്സിനെ അത്രയും കേന്ദ്രീകരിച്ചായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഈ കാലത്ത് നമുക്ക് ഭൗതികതയെ ഉണർത്താനാണ് ശരിക്കും ഈ യോഗകൾ ചെയ്യുന്നത്. ഓഫീസ് യോഗ, ബിസിനസ് യോഗ ഒക്കെ ചെയ്യുന്നത് ഭൗതികമായിട്ട് കൂടുതൽ കൂടുതൽ നമ്മൾ ബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഭഗവാനുമായിട്ട് ബന്ധിക്കുന്ന ഈ യോഗകളെല്ലാം ഭൗതികതയിൽ നിന്ന് മാറ്റി നിർത്താനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ധാരണ എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ട് ഒന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ധ്യാന എന്ന് പറയുമ്പോൾ ഒരു മെഴുകുതിരിയിലുള്ള ഒരു തീനാളം കാറ്റടിക്കുമ്പോൾ എന്തായിരിക്കും? ആ തീനാളം ഇങ്ങനെ ഒലയും അല്ലെ? എന്നാൽ കാറ്റില്ലാത്തപ്പോഴോ അത് നന്നായിട്ട് ആളിക്കത്തും. അതുപോലെ നമ്മളുടെ മനസ്സിനെ അത്രയും ആളിക്കത്തുന്ന രീതിയിൽ ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കണം. പിന്നീട് അവസാനമാണ് സമാധി. സമാധി എത്തുക എന്ന് പറഞ്ഞാൽ മറ്റൊരു വിഷയവും നമ്മളെ അഫക്റ്റ് ചെയ്യില്ല. ഈ ഒരു യോഗി ഇരിക്കുന്ന നോക്കാം. ആ യോഗി ഇരിക്കുന്നതിന്റെ പുറകിൽ ഒരു കടുവ നടന്നു പോകുന്നത് നമുക്ക് കാണാം. എന്നാൽ നമ്മൾ ഇരിക്കുമ്പോൾ അയ്യോ ഈ കടുവ എങ്ങാനും ഉണ്ടോ, ഈ മൃഗങ്ങൾ വല്ലതും നമ്മളെ വന്ന് കൊല്ലുമോ എന്നുള്ള ചിന്തയിലായിരിക്കും നമ്മൾ ഇരിക്കുക. അങ്ങനെ മറ്റുള്ള ഒരു ചിന്തയിലും പോകാതെ എന്തൊക്കെ പ്രശ്നം വന്നാലും, ചൂടായാലും തണുപ്പായാലും മഴ വന്നാൽ പോലും അതിലൊന്നും ഒരു കുലുക്കവും ഇല്ലാതെ എല്ലാത്തിൽ നിന്നും വിട്ടുനിന്ന് അതേ ഒരു രീതിയിൽ ഊണും ഉറക്കവും ഒന്നുമില്ലാതെ, ആഹാരം ഒന്നും കഴിക്കാതെ മാസങ്ങളോളം ഇങ്ങനെ ഇരിക്കുന്നതാണ് അഷ്ടാംഗ യോഗ. നമുക്കാണെങ്കിൽ രാവിലെ എണീറ്റാൽ തന്നെ പത്രം നോക്കണം, ചായ കുടിക്കണം. അതുപോലെ ഈ നേരെ ഇങ്ങനെ ഇരിക്കാനൊക്കെ നമുക്ക് സാധിക്കുമോ? നട്ടെല്ലെല്ലാം നിവർത്തി ഇതുപോലെ ഇരിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും നടുവേദനയൊക്കെ വരും അല്ലെ? അപ്പോൾ ഈ ഒരു യോഗാസനം ചെയ്യാൻ എത്ര പേര് തയ്യാറാണ്? ചെയ്യാൻ തയ്യാറാണോ എല്ലാരും? ഭഗവാനുമായി ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ചെയ്യാൻ തയ്യാറാണോ? അല്ല, ഒരിക്കലും അല്ല. ഈ കലിയുഗത്തില് അതാണ് നമ്മളൊക്കെ ഇതൊക്കെ മറ്റേ 3 യുഗങ്ങളിലും ആൾക്കാർ ചെയ്താണ്. ഈ കലിയുഗത്തിൽ അതാണ്, കലിയുഗത്തിലെ ആൾക്കാർക്ക് ബുദ്ധിയില്ല, ജ്ഞാനവും ഇല്ല, ഒന്നുമില്ല. അതിനു വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു ജനിച്ചതും എന്നിട്ട് കൃഷ്ണൻ തന്നെ ചൈതന്യ പ്രഭു ആയിട്ട് വന്നതും നമ്മളൊക്കെ ഏറ്റവും ഈസി മെത്തേഡില് ഈ മഹാമന്ത്രം പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെയൊന്നും നമ്മൾക്ക് ഇരുന്ന് യോഗയൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ നാമം തന്നെ ചെയ്തിട്ട് നമുക്ക് ഭഗവാന്റെ ശരണം പ്രാപിച്ച് അവിടെ എത്താൻ പറ്റും. ഹരേ കൃഷ്ണ. വിനോദിനി മാതാജി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഈ ക്ലാസ്സിന്റെ എല്ലാ ഉള്ളടക്കവും മാതാജി പറഞ്ഞു കഴിഞ്ഞു. അതെ, ഈ ഒരു യോഗ നമുക്ക് ചെയ്യാൻ പ്രാക്ടിക്കൽ അല്ല. ഇത് ഏത് യുഗത്തിലുള്ളതാണ്? ഇത് സത്യയുഗത്തിലാണ്. ഇത്രയും എത്ര വർഷങ്ങളോളം ഇരുന്നാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ യുഗത്തില് ഇത് ഒരിക്കലും പ്രാക്ടിക്കൽ അല്ല. നമ്മളിപ്പോ ഏത് യുഗത്തിലാണ്? കലിയുഗത്തിലാണ്. അതിനാൽ വ്യാസദേവൻ, കലിയുഗത്തിലുള്ളവർക്ക് വ്യാസദേവൻ ഇത് പറഞ്ഞിട്ടില്ല. കലിയുഗത്തിലുള്ളവർക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. കാരണം കലിയുഗത്തിലുള്ളവർ ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യത്തെ സ്കന്ധത്തില് ആദ്യത്തെ ചാപ്റ്ററിൽ തന്നെ വ്യാസദേവൻ പറയുകയാണ്, മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാഹി ഉപാധൃത. നമ്മളെല്ലാവരും ഈ കലിയുഗത്തിൽ ആയുസ് കുറവുള്ളവരാണ്, വഴക്കടിക്കുന്നവരാണ്, അലസന്മാരാണ്. നമ്മളെല്ലാരും മടി നമ്മളെല്ലാരെയും അഫക്ട് ചെയ്യുന്നതാണ്. മടി പിടിച്ചിരിക്കും, വഴി തെറ്റിക്കും. നമ്മളുടെ മനസ്സ് തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. നമ്മളുടെ മനസ്സ് പല റൂട്ടിലോട്ട് നമ്മളെ കൊണ്ടുപോകും. ഭാഗ്യമില്ലാത്തവരാണ്. ഇതിനെല്ലാം ഉപരി നമ്മൾ എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആണ്, അസ്വസ്ഥരാണ് നമ്മളെല്ലാരും. ഇങ്ങനെ അസ്വസ്ഥമായ മനസ്സോടുകൂടി എങ്ങനെയാണ് നമുക്ക് ഏകാഗ്രമായി ഇരിക്കാൻ സാധിക്കുക? നമുക്ക് ഇത്രയും കൊല്ലം ഇരിക്കാൻ നമുക്ക് ആയുസില്ല. നമ്മളെല്ലാം എപ്പോഴും കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയാണ്. നമുക്കൊന്ന് നല്ല തണുപ്പ് വരുന്ന ഭയങ്കര ചൂട് കാലത്ത് ആ AC ഒന്ന് ഇടുവോ, ആ ഫാൻ ഒന്ന് ഇടുവോ, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചൂട്. തണുപ്പാണെങ്കിലോ ഇച്ചിരി കുറച്ച് വെയിൽ കിട്ടിയിരുന്നെങ്കിൽ, ആ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള നമ്മൾക്ക് ഇതൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. അത് വളരെ പ്രയാസമേറിയ ഒരു പാതയാണ് ഈ അഷ്ടാംഗ യോഗ. ഇതിൽ 5-ാമത്തെ ശ്ലോകം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഉദ്ധരേധാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു രാത്മൈവ രിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവ് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രു. നമ്മളുടെ മനസ്സാണ് ശരിക്കും നമ്മളുടെ എല്ലാവരുടെയും ശത്രു. നമുക്കറിയാം, കൂടുതൽ പേരും ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ശത്രു സംഹാര പൂജയൊക്കെ നടത്തുന്നുണ്ട്. ശരിക്കും ശത്രു ആരാണ്? മറ്റാരുമല്ല, നമ്മളുടെ മനസ്സ് തന്നെയാണ്. മനസ്സ്, ബദ്ധനായ ആത്മാവിന് മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് നമ്മളുടെ ശത്രുവുമാകുന്നത്. നമ്മൾ ചീത്തയായിട്ടുള്ള ചിന്തകളൊക്കെ വരുത്തി നമ്മൾ ആ മനസ്സ് വരുത്തുക എന്ന് പറഞ്ഞാൽ മനസ്സ് നമ്മളുടെ ശത്രു ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറ്റൊരാള് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ എന്നെ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് അയാളെ കുറിച്ച് എന്തെല്ലാം നെഗറ്റീവായിട്ടായിരിക്കും നമ്മൾ ചിന്തിക്കുക. ആ മനസ്സ് നമ്മളെ ശത്രുവാക്കുകയാണ്. എന്നാൽ ചിലപ്പോൾ മനസ്സ് നമ്മളെ നല്ല കാര്യങ്ങളിലും പോസിറ്റീവായിട്ട് ചിന്തിക്കാനും അനുവദിക്കും. അതാണ് ആ മനസ്സ് നമ്മളുടെ മിത്രമാകുന്നു എന്ന് പറയുന്നത്. അപ്പൊ മനസ്സാണ് നമ്മളുടെ ഉറ്റ സുഹൃത്തു ശത്രുവും. എന്നാൽ ശരിക്കും നമ്മളുടെ മനസ്സെന്ന് പറയുന്നത് നമ്മളുടെ ശത്രു തന്നെയാണ്. ഈ ഒരു യുഗത്തിൽ നമ്മളുടെ മനസ്സ് എപ്പോഴും നമ്മളുടെ തെറ്റിന്റെ പാതയിലോട്ടായിരിക്കും കൊണ്ടുപോവുക. നമ്മളുടെ ഏറ്റവും വലിയ ശത്രുവാണ് നമ്മളുടെ തന്നെ മനസ്സ്. നമ്മളുടെ ബന്ധുക്കളോ നമ്മളുടെ സുഹൃത്തുക്കളോ ആരും തന്നെയല്ല. ഈ മനസ്സിനെയാണ് നമുക്ക് പിടിച്ചു നിർത്തേണ്ടത്. അപ്പൊ എങ്ങനെ ഈ ശത്രുവായ മനസ്സിനെ പിടിച്ചു നിർത്താൻ സാധിക്കും? ഈ മനസ്സിനെ പിടിച്ചു നിർത്താൻ ശ്രീമദ് ഭാഗവതത്തിൽ അംബരീഷ രാജാവിന്റെ ഒരു കഥയുണ്ട്. നമ്മൾ ഇനി വരുന്ന അധ്യായത്തിൽ കാണാം. അംബരീഷ മഹാരാജാവ് ചെയ്ത് എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സിനെ എല്ലാം മനസ്സ് ഭഗവാനിൽ വേണ്ടി സേവനം ചെയ്യുന്നതായിട്ടാണ് ചിന്തിച്ചിരുന്നത്. സവേ മന കൃഷ്ണ പാദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോ ഹരിർമന്ദിരമാർജനാദിഷു ശ്രുതിം സകാരാച്യുത സത്കഥോദയേ. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, അദ്ദേഹം തന്റെ സവേ മന കൃഷ്ണ പാതാരവിന്ദയോ, തന്റെ മനസ്സ് ഭഗവാന്റെ പാതാരവിന്ദത്തിൽ ഉറപ്പിച്ചുകൊണ്ടാണ് ഇരുന്നത്. എപ്പോഴാണെന്നറിയോ? അദ്ദേഹത്തെ കൊല്ലാനായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിനെ നമ്മളുടെ ശുക്രാജ ആരാണ് കൊല്ലാനായിട്ട് വന്നത്? പറഞ്ഞോളൂ. ദുർവാസ മുനിയല്ലേ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. കൂടുതൽ പേർക്കും ഈ കഥ അതെ അതെ, ദുർവാസ മുനി. ദുർവാസ മുനി ഇതുപോലെ വധിക്കാനായിട്ട് ഒരു അസുരനെ വിടുകയാണ്. അപ്പോഴെല്ലാം അദ്ദേഹം ആ ദുർവാസ മുനിയെ ശപിക്കുകയോ അസുരനെ അങ്ങനെ ചിന്തിക്കുകയല്ല. അദ്ദേഹം എപ്പോഴും തന്റെ മനസ്സ് പാതാരവിന്ദങ്ങളിലാണ് അർപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ കൈകൾ, അദ്ദേഹത്തിന്റെ വാക്ക്, അദ്ദേഹത്തിന്റെ കണ്ണുകൾ, അദ്ദേഹത്തിന്റെ കാതുകൾ, എല്ലാ സെൻസസും ഭഗവാന് വേണ്ടി ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇനി ഭഗവാൻ എന്തൊക്കെ പറയുന്നത്, അർജുനൻ എന്തൊക്കെ പറയുന്നത് നമുക്ക് നോക്കാം. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിനെ ഉറ്റ സുഹൃത്താക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ് ഈ നമ്മളുടെ മനസ്സ്. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. അപ്പൊ നമുക്ക് ശാന്തി നേടണമെങ്കിൽ ഈ മനസ്സിനെയാണ് കീഴടക്കേണ്ടത്. അങ്ങനെ കീഴടക്കിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് തണുപ്പും ചൂടും സുഖം ദുഃഖം എല്ലാം മാനം അപമാനം എല്ലാം ഒരുപോലെ ആയിരിക്കും കാണുക. അതിനുള്ള ഉദാഹരണമാണ് ഇതാരാണ്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ആരാന്ന് പറയാം? ചൈതന്യ മഹാപ്രഭു. അല്ലല്ലോ, ഹരിദാസ് താക്കൂർ. ഹരിദാസ് താക്കൂറാണ്. അതെ, ഹരിദാസ് താക്കൂറിന്റെ മറ്റൊരു പേരെന്താണ്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്ത ആ പേര്? രാമാചാര്യൻ.
നാമാചാര്യർ. അതെ, നാമാചാര്യർ. 3 ലക്ഷം നാമങ്ങളാണ് ഹരിദാസ് താക്കൂർ ജപിക്കുക. ആരാണ് ഹരിദാസ് താക്കൂർ? ആരാണ് ഹരിദാസ് താക്കൂറായിട്ട് അവതരിച്ചത്? ബ്രഹ്മാവ്. അതെ, ബ്രഹ്മാവ് അല്ലേ? അതെ, ബ്രഹ്മാവാണ് ഹരിദാസ് താക്കൂറായിട്ട് വന്നത്. അപ്പോ നമ്മുടെ ഈ ഹരിദാസ് താക്കൂർ ഒരു മുസ്ലിം ഫാമിലിയിലാണ്. കലിയുഗത്തില് ബ്രഹ്മാവ് ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. 3 ലക്ഷം നാമങ്ങൾ അദ്ദേഹം ജപിക്കും. ആ സമയത്ത് മുഗൾസ് ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമാണ്. 534 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഇത് സംഭവിച്ചത്. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം എപ്പോഴും നാമം ജപിക്കുന്ന ഒരു മുസൽമാനാണ്. മുസൽമാൻ ഇങ്ങനെ നാമം ജപിക്കുന്ന കണ്ടപ്പോൾ ആ സമയത്തുള്ള ഒരു മുസ്ലിം അധികാരിയായ ജാൻ ഖാസി എന്ന അദ്ദേഹം നമ്മുടെ ഹരിദാസ് താക്കൂറിനെ നാമം ജപിക്കരുത് എന്ന് പറഞ്ഞ് ആദ്യം അറസ്റ്റ് ചെയ്തു. അങ്ങനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിടും. അപ്പൊ ജയിലിൽ ഇടുമ്പോഴും അദ്ദേഹത്തിന്, നമ്മളെങ്ങാനും ജയിലിലായാൽ നമ്മളുടെ മനസ്സ് എന്തുമാത്രം ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ആ ഒരു നാണക്കേട് കൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ വയ്യാതെ നമ്മൾ എന്ത് വിഷമിച്ചിരിക്കും. ഹരിദാസ് താക്കൂർ ആ ജയിലിൽ ചെന്നിട്ടും അദ്ദേഹം ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ജയിലിൽ ഇരുന്നത്. അപ്പൊ ആ ജയിലിലുള്ള മറ്റുള്ള ജയിൽവാസികൾ ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെ ഇത്ര സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കുന്നത് ജയിലിലായിട്ടും? അപ്പൊ പറയും, ഈ ജയില് മാത്രമല്ല, ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും നമ്മൾ ജയിലിൽ തന്നെയാണ്. നമ്മൾ എല്ലാരും ജന്മ മൃത്യു ജരാവ്യാധി കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം എന്നീ ജയിലിലാണ് നമ്മൾ എല്ലാരും കിടക്കുന്നത്. ഇതിൽ നിന്ന് മോചനം നേടുന്ന എങ്ങനെയാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഒരു മഹാമന്ത്രം മാത്രമേ നമ്മളെ ഈ ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയുള്ളൂ. അങ്ങനെ അവരെടുത്തും നാമം ജപിക്കാൻ പറഞ്ഞു. അങ്ങനെ ജയിൽവാസികളും നാമം ജപിച്ചപ്പോൾ ഭരണാധികാരികൾക്ക് ദേഷ്യം വന്നു. അങ്ങനെ ദേഷ്യം വന്നപ്പോൾ അവര് നമ്മളുടെ ഈ ഹരിദാസ് താക്കൂറിനെ വിളിക്കും. ഒരു നവാബ് ഒരു ദിവസം ഹരിദാസ് താക്കൂറിനെ വിളിച്ചിട്ട് പറയും, നീ ഒരു ഇസ്ലാം അല്ലേ? ഇസ്ലാം കുടുംബത്തിൽ ജനിച്ചിട്ടും നീ എന്തിനാണ് ഹിന്ദുത്വത്തിലോട്ട് പോകുന്നത്? അപ്പോ ഹരിദാസ് താക്കൂർ പറയും, ദൈവം ഒന്നേ ഉള്ളൂ, എല്ലാം ഒരേ ദൈവമാണ്. എല്ലാ മതവിശ്വാസികളും ആ ഒരു ദൈവത്തിനെയാണ് വിളിക്കുന്നത്. ആ ദൈവത്തിന് പല നാമങ്ങൾ ഉണ്ടെന്നേ ഉള്ളൂ. ഓരോ റിലിജിയനിലും ഉള്ള ആൾക്കാർ പല പല പേരിലാണ് ദൈവത്തെ വിളിക്കുന്നത്. ഞാനും ആ ദൈവത്തെ തന്നെയാണ് വിളിക്കുന്നത്. അതേ ദൈവമാണ് നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ രീതിയിൽ ആ ദൈവത്തെ പൂജിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ നവാബ് പറയും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ജനിച്ച ആ ഒരു റിലിജിയനിലുള്ള ദൈവത്തെ വിളിച്ചാ പോരെ. ഇനി നീ ഇതുപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നത് കണ്ടാൽ ഞാൻ തക്കതായ ശിക്ഷ തരും എന്ന് നവാബ് പറയുകയാണ്. അത് കേട്ടപ്പോൾ അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്നെ മുറിച്ച് എത്ര കഷ്ണങ്ങളായിട്ട് മുറിച്ചാൽ പോലും, എന്റെ ജീവൻ പോയാൽ പോലും ഞാൻ ഒരിക്കലും ഈ നാമത്തെ ബഹിഷ്കരിക്കില്ല. നാമം ചൊല്ലിക്കൊണ്ടേയിരിക്കും. അങ്ങനെ 22 മാർക്കറ്റുകളിൽ ഹരിദാസ് താക്കൂറിനെ ചാട്ടവാറിൽ അടിക്കാൻ 2 മല്ലന്മാരെ ഏൽപ്പിക്കും. മരിക്കുന്നത് വരെ അടിച്ചോളാൻ പറയും. അങ്ങനെ 22 മാർക്കറ്റിലും അദ്ദേഹത്തിനെ അടിച്ചുകൊണ്ടേയിരിക്കും. ഓരോ അടിയിലും അദ്ദേഹം നാമം ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നാമം ജപിച്ചു അവസാനം ഇവരുടെ കൈ കഴിക്കുന്നതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. എന്നിട്ട് ഈ മല്ലന്മാരെ ഹരിദാസ് താക്കൂറിന്റെ അടുത്ത് അപേക്ഷിക്കും. കാരണം സാധാ ഒരു മനുഷ്യനാണെങ്കിൽ ഒരു 2 അടി കിട്ടുമ്പോഴേ മരിച്ചു പോകും. അതുപോലെയാണ് ഇവർ 22 മാർക്കറ്റിൽ കൊണ്ടുപോയി ചാട്ടവാറിൽ അടിക്കുന്നത്. ഒന്നും സംഭവിക്കാത്തത് കണ്ടപ്പോൾ ഈ മല്ലന്മാര് പറയും, അങ്ങ് മരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ രാജാവ് വധിക്കും. അതിനാൽ ഒന്ന് മരിച്ചു തരുമോ എന്ന് അവർ അപേക്ഷിക്കും. അങ്ങനെ അദ്ദേഹം സമാധിയിൽ കിടക്കും. സമാധിയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിനെ മരിച്ചു എന്ന് കാണിക്കാൻ രാജാവിന്റെ അടുത്ത് കൊണ്ടുപോകും. അങ്ങനെ രാജാവ് ശൂലം വെച്ച് കുത്തി നോക്കുകയൊക്കെ ചെയ്യും. അപ്പൊ മരിച്ചു എന്ന് ഉറപ്പാക്കിയിട്ട് പറയും, ഇവനെ ശേഷക്രിയകളൊന്നും ചെയ്യണ്ട, ഗംഗയിൽ തന്നെ ഒഴുക്കി കളയൂ. അങ്ങനെ ആ ശരീരം ഗംഗയിൽ ഒഴുക്കുകയാണ്. സമാധിയിലായ ഹരിദാസ് താക്കൂർ ഗംഗയിൽ ഒഴുകി അടുത്ത തീരത്തിലെത്തുമ്പോൾ അദ്ദേഹം ഉണർന്നു നിന്ന് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഉറക്കെ നാമം ജപിക്കാൻ തുടങ്ങും.
അങ്ങനെ നവാബും ഖാസിയും ഇതറിയും. അവർക്ക് മനസ്സിലാവും ഇത് സാധാ വ്യക്തിയല്ല, ഇദ്ദേഹം വലിയ സന്യാസിയാണ്. അങ്ങനെ അവർ പോയി ക്ഷമ ചോദിക്കും. എന്നിട്ട് എവിടെ വേണമെങ്കിലും അങ്ങേക്ക് ഹരിനാമം ചൊല്ലാം എന്ന് അവർ വാക്കുകൊടുക്കുകയാണ്. അപ്പൊ ആ തണുപ്പും ചൂടും സുഖവും ദുഃഖവും ഇതൊന്നും ഒരു യോഗിക്ക് ഇതൊന്നും അഫക്റ്റ് ചെയ്യില്ല. മനസ്സിനെ കീഴടക്കിയവന് ഇതൊന്നും ബാധിക്കുകയില്ല. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ യോഗി. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെയാണ്. കല്ലും മണ്ണും സ്വർണവും ഒരുപോലെ. നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുമോ? നമുക്കൊരു സ്വർണം കിട്ടിയാൽ നമ്മൾ എന്താ ചെയ്യുക? ആ സ്വർണം എവിടെയാ വെക്കുക? ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. ലോക്കറിൽ വെക്കും. നമ്മൾ അത് സൂക്ഷിച്ച് ലോക്കറിൽ അലമാരയിലെല്ലാം സൂക്ഷിച്ചു വെക്കും അല്ലെ? അതാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് കല്ലും മണ്ണും സ്വർണവും എല്ലാം പലതാണ്. നമുക്ക് ആ ഒരേ ദൃഷ്ടിയിലല്ല കാണുന്നത്. എന്നാൽ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തൃപ്തനായ ആ ആത്മസാക്ഷാത്കാരം ലഭിച്ച യോഗി, അദ്ദേഹത്തിന് എന്താണ് ഇതെല്ലാം സമദൃഷ്ടിയോടെയാണ് കാണുന്നത്. ഇതിനൊരു ഉദാഹരണമാണ് സനാതന ഗോസ്വാമി. സനാതന ഗോസ്വാമി ഒരു മഞ്ജരിയാണ്, ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനത്തിലുള്ള മഞ്ജരിയാണ്. അദ്ദേഹത്തിന് ചിന്താമണി എന്നൊരു കല്ല് കിട്ടും. ആ കല്ല് അത്രയും വിശേഷപ്പെട്ട കല്ലാണ്. ആ കല്ല് അത്രയും വിലപിടിപ്പുള്ള കല്ല് അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ, അദ്ദേഹം വലിയ ശിവഭക്തനാണ്, അങ്ങനെ മഹാദേവനെ മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചു. വളരെ ദാരിദ്ര്യത്തിൽ കിടക്കുകയാണ് ഈ ബ്രാഹ്മണൻ. മഹാദേവനെ പ്രാർത്ഥിച്ചപ്പോൾ എന്റെ ഈ ദുരിതങ്ങളെല്ലാം മാറ്റി തരണേ, എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ മഹാദേവൻ പറയും, പ്രത്യക്ഷനായിട്ട് പറയും, നീ സനാതന ഗോസ്വാമിയുടെ അടുത്ത് ചെന്നോളൂ, നിന്റെ ദുഃഖങ്ങളെല്ലാം മാറും. മഹാദേവൻ അത് അറിഞ്ഞു തന്നെ പറഞ്ഞതാണ്. അപ്പോൾ സനാതന ഗോസ്വാമിയുടെ അടുത്ത് പോകാൻ തീരുമാനിച്ചു ബ്രാഹ്മണൻ പോകുമ്പോഴാണ് അറിയുന്നത് സനാതന ഗോസ്വാമിയുടെ കയ്യിൽ ചിന്താമണി എന്നൊരു കല്ലുണ്ട്. അപ്പോ ആ കല്ല് വാങ്ങിക്കാനായിരിക്കും മഹാദേവൻ എന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ പോവാൻ പറഞ്ഞത്. അങ്ങനെ ഈ ബ്രാഹ്മണൻ സനാതന ഗോസ്വാമിയുടെ അടുത്ത് ചെന്നിട്ട് പറയും, അങ്ങയുടെ കയ്യിൽ ഒരു ചിന്താമണി കല്ലുണ്ടല്ലോ, അതെനിക്ക് തരുമോ? ഇങ്ങനെ മഹാദേവൻ പറഞ്ഞിട്ടാണ് വന്നത് എന്നൊക്കെ പറയും. അപ്പൊ സനാതന ഗോസ്വാമി പറയാം, അതോ അവിടെ കിടപ്പുണ്ട്, നീ എടുത്തോളൂ. അങ്ങനെ അദ്ദേഹം ചെന്നു, ആ ബ്രാഹ്മണൻ ചെന്ന് നോക്കിയപ്പോ ഒരു ചവിട്ടുകുട്ടയിലാണ് ഈ ഇത്രയും അമൂല്യമായ കല്ല് കിടക്കുന്നത്. ആ കല്ലെടുത്ത് സന്തോഷത്തോടു കൂടി അദ്ദേഹം നടന്നു പോകും. കുറച്ചു ദൂരം ചെല്ലുമ്പോഴാണ് അദ്ദേഹം ഓർക്കുന്നത്, ഇത്രയും വിശേഷപ്പെട്ട ഈ കല്ല് സനാതന ഗോസ്വാമി എവിടെയാണ് ഇട്ടത്? ചവിട്ടുകുട്ടയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതിലും അമൂല്യമായിട്ടുള്ള എന്തോ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടല്ലോ, ഇതിനല്ല അമൂല്യം എന്ന്, ആ മൂല്യത ഇതിനില്ല എന്ന് ആ ബ്രാഹ്മണൻ മനസ്സിലാക്കി തിരിച്ചു ചെല്ലുകയാണ്. തിരിച്ചു ചെന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കും, ഇതിലും അമൂല്യമായിട്ട് അങ്ങയുടെ കയ്യിൽ എന്താണുള്ളത്? അപ്പോൾ സനാതന ഗോസ്വാമി ചോദിക്കും, നിനക്കത് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കല്ലിനെ നീ നദിയിൽ ഒഴുക്കി കളയുക, നദിയിലെടുത്ത് കളയുക എന്ന് പറയും. അപ്പോൾ തന്നെ ആ ബ്രാഹ്മണൻ അതെടുത്ത് കളയുകയും അങ്ങനെ സനാതന ഗോസ്വാമി ഏറ്റവും അമൂല്യമായ ആ മന്ത്രം പറഞ്ഞു കൊടുക്കും. ഏതാണ് ആ മന്ത്രം? എല്ലാരും ചൊല്ലിക്കോളൂ. എന്താണ് ആ മന്ത്രം? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഇത്രയും അമൂല്യമായ ആ ഒരു മന്ത്രം കൊടുത്ത അദ്ദേഹത്തിനെ ദീക്ഷ കൊടുക്കുകയാണ്, തന്റെ ശിഷ്യനാക്കുകയാണ്. അപ്പോ കൃഷ്ണന് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോ എന്താണ് നമ്മൾ ഭഗവാനെ കിട്ടാനാണ് പ്രാർത്ഥിക്കുക. എന്നാൽ രാവണൻ പ്രാർത്ഥിച്ചത് ആരെയാണ്? സീതയെ കിട്ടാൻ, ലക്ഷ്മി ദേവിയെ കിട്ടാൻ. അപ്പൊ ലക്ഷ്മി മാത്രം ഉണ്ടെങ്കിൽ ലക്ഷ്മി ദേവി എവിടെയാണുള്ളത്? നാരായണൻ എവിടെയുണ്ടോ അവിടെയുള്ളൂ ലക്ഷ്മി. അപ്പോൾ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി, ഭഗവാനെ സേവിച്ചാൽ മതി, ലക്ഷ്മി ദേവി നമ്മുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് ലക്ഷ്മിക്ക് വേണ്ടി മാത്രം, ആ ഒരു പണത്തിന് വേണ്ടി മാത്രം നമ്മൾ ഒരിക്കലും ഭഗവാനെ പ്രാർത്ഥിക്കരുത്. നമ്മൾ ആ ഭഗവത് പ്രേമം കിട്ടിയാൽ മതി, അതാണ് ഏറ്റവും അമൂല്യമായ ഒരു നിധി. കൃഷ്ണാബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാബോധം ഉദിക്കില്ല.
അതിന് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പൊ നമ്മൾ വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ട് നമ്മൾ വലിയ PhD എടുത്തു, നമ്മൾ സയന്റിസ്റ്റ് ആണ്, ഞാൻ വലിയ ഡോക്ടറാണ്, ഞാൻ IAS ഓഫീസറാണ്, അത്രയും പാണ്ഡിത്യം, അല്ലെങ്കിൽ ഞാൻ സംസ്കൃതത്തിൽ ഞാൻ പാണ്ഡിത്യമുള്ള ആളാണ്, ഇങ്ങനെയൊന്നും നമുക്ക് ഈ ഒരു ജ്ഞാനം കൊണ്ടൊന്നും നമുക്ക് ഈ കൃഷ്ണാവബോധം ഉണ്ടാവില്ല. അതിന് അത്രയും ശുദ്ധ ഭക്തന്മാരുമായിട്ട് നമ്മൾ സഹവാസം ഉണ്ടാകണം. ആ ശുദ്ധ ഭക്തന്മാരിൽ നിന്നും നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയണം. കൃഷ്ണന്റെ കരുണം, അങ്ങനെ ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടണം. ഭഗവാന്റെ കാരുണ്യം ഇല്ലാത്തവർക്ക് ഈ ഒരു ജ്ഞാനം ഒരിക്കലും ലഭിക്കയില്ല. ജ്ഞാനത്തെ അങ്ങനെ ഭഗവത് കാരുണ്യം മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനായ അയാൾക്ക് വേറെ ഒന്നും വേണ്ട, പണം വേണ്ട, ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ഒരു ആഗ്രഹവും കാണില്ല. മറ്റുള്ളവർ എന്നെ പുകഴ്ത്തി പറയണം. ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ എല്ലാവരും ഞാൻ ഫേമസ് ആകണം, എല്ലാവരും എന്നെ ശ്രദ്ധിക്കണം, എല്ലാവരും എന്നെ കുറിച്ച് നല്ലത് പറയണം എന്നുള്ള ചിന്താഗതിയാണ്. പക്ഷേ ഒരു ഭക്തന്, ശുദ്ധ ഭക്തന് അതൊന്നും വേണ്ട. ഭഗവാന് സേവനം ചെയ്യുക, മറ്റുള്ളവർ എന്തോ പറയട്ടെ, മാനം അപമാനം ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ശുദ്ധ ഭക്തിപൂർവമായ സേവനം, ഭഗവത് സേവനം മാത്രം, അത് ചെയ്യുമ്പോൾ തന്നെയാണ് അദ്ദേഹം സംതൃപ്തനാകുന്നത്. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. ഈ പിക്ചറിൽ കാണുന്ന ആരാണ്? എല്ലാവർക്കും അറിയാലോ. ഇത് ആരാണ് ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്ന ബാക്കിയുള്ള കുട്ടികൾക്ക്? പറഞ്ഞോളൂ, കുട്ടികൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ. ആദിത്യൻ. പ്രഹ്ലാദനല്ലേ? അതെ മാതാജി, ഇത് പ്രഹ്ലാദനാണ്. പ്രഹ്ലാദൻ എവിടെയാണ് ജനിച്ചത്? അസുര കുലത്തിലാണ് ജനിച്ചത്. നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാരാണ് ചുറ്റുമുള്ളത്. സ്വന്തം അച്ഛൻ പോലും എതിർത്ത് നിൽക്കുകയാണ്. ഈ അസുര കുലത്തിൽ ജനിച്ച പ്രഹ്ലാദൻ അത്രയും വലിയ ശുദ്ധ ഭക്തനാണ്. എന്തുകൊണ്ടാണ് പ്രഹ്ലാദന് ഭക്തി കിട്ടിയത്? പറഞ്ഞോളൂ. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലിരുന്നപ്പോൾ നാരദമുനി പറഞ്ഞു കൊടുത്ത കഥകൾ കേട്ടാണ്. അതെ, പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലായിരുന്നപ്പോഴാണ് ഹിരണ്യകശിപു ആ സമയത്ത് തപസ് ചെയ്യാൻ പോയി. തനിക്ക് അമരനാവാൻ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ബ്രഹ്മാവിനെ തപസ് ചെയ്യാൻ പോയി. ആ സമയത്താണ് കയാതു ആണ് പ്രഹ്ലാദന്റെ അമ്മ. കയാതുവിന്റെ വയറ്റിൽ കുഞ്ഞുങ്ങൾ ഉണ്ട്. അപ്പോ അസുര വിത്താണ് അമ്മയുടെ വയറ്റിലുള്ളത്. അതിനാൽ ഈ കുഞ്ഞിനെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ദേവന്മാർ, ഇന്ദ്രൻ വന്ന് കയാതുവിനെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കും. അപ്പൊ നാരദൻ വന്ന് തടയും. എന്നിട്ട് പറയും, ഒരിക്കലും ചെയ്യരുത്, ഈ കുഞ്ഞ് ഭഗവാന്റെ വലിയ ഭക്തനാണ്. അത് കേട്ടപ്പോൾ ഈ ഇന്ദ്രനും ദേവന്മാരും എല്ലാം ആ അമ്മയെ വണങ്ങി, പ്രദക്ഷിണം വെച്ച് വണങ്ങിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ആ സംരക്ഷണം കൊടുക്കാനായിട്ട് നാരദമുനി ആശ്രമത്തിൽ കൊണ്ടുപോകും. എന്നിട്ട് ഭഗവാനെ ആ ഒരു ഭാഗവതം പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മ കേട്ടില്ലെങ്കിലും അമ്മ ഇടയ്ക്കൊക്കെ ഉറങ്ങും, എന്നാൽ ആ കുഞ്ഞ് വയറ്റിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേട്ട് വലിയ ഭക്തനായിട്ടാണ് ആ കുഞ്ഞ് ജനിക്കുന്നത്. ആ പ്രഹ്ലാദൻ ആ സ്കൂളിൽ പോയപ്പോൾ, സാധാരണ കുട്ടികളൊക്കെ ബ്രേക്ക് ടൈം ആകുമ്പോൾ അവരെല്ലാം കളിക്കാൻ പോകും, മറ്റുള്ള കാര്യങ്ങളിൽ പോകും. അപ്പൊ പ്രഹ്ലാദൻ ബാക്കിയുള്ള കുട്ടികളെ എല്ലാം വിളിച്ചിരുത്തി, നിങ്ങൾ വെറുതെ സമയം കളയാതെ, നമ്മൾ കുറെ സമയം ഇങ്ങനെ കുട്ടിയായിട്ട് പോകുന്നു, ഇനി എപ്പോഴാ ഭഗവാനെ അറിയാൻ സാധിക്കുന്നത്? അങ്ങനെ ഭഗവത് കഥകളും ഭഗവത് ജ്ഞാനമെല്ലാം ഈ അസുരകുലത്തിലുള്ള ബാക്കി കുട്ടികൾക്ക് പകർന്നു കൊടുക്കുകയാണ്. വിശുദ്ധ പ്രജ്ഞനായ ആ ഒരു ഭക്തന്റെ സഹവാസത്തോടു കൂടി നമുക്ക് കൃഷ്ണാബോധം ഉയർത്താൻ സാധിക്കും. ഭക്തി രസാമൃത സിന്ധുവിൽ പറയുന്നു, അത ശ്രീകൃഷ്ണ നാമാദി നഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയൈ ദേവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമരൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെ, നാമം, രൂപം, ഗുണം ഇത്യാദികളെ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ നാമം ജപിക്കാതെ നമുക്ക് ഭഗവാനെ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല.
നമ്മൾ ഭഗവത്ഗീത അറിയാം, എനിക്ക് ശ്ലോകങ്ങൾ കുറെ കാണാതെ അറിയാം എന്ന് പറഞ്ഞിട്ടോ അതിലൊന്നും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ഭൗതികമായതിലാണ് അപ്പോഴും. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സേവനം ചെയ്യണം. ഭഗവത് സേവനത്തിൽ ഒന്നാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അങ്ങനെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് പൂർണ്ണമാകുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഭഗവാൻ അല്ലെങ്കിൽ നമ്മളുടെ എല്ലാം മറച്ചു തരും, നമുക്ക് മനസ്സിലാവേയില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ചിന്തിക്കുന്നതാണ് ഏറ്റവും വലുത്, ഞാൻ ചിന്തിക്കുന്നതാണ് ശരി എന്നുള്ള ആ ഒരു ഈഗോയിസ്റ്റിക് മൈൻഡിലായിരിക്കും നമ്മൾ എല്ലാവരും ഇരിക്കുക. എന്നാൽ അതെല്ലാം മാറ്റി ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ സേവനം ചെയ്യുമ്പോൾ പയ്യെ പയ്യെ മറ നീക്കി ഭഗവാൻ സ്വയം നമുക്ക് ഓരോ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും. അങ്ങനെ ഭഗവാന്റെ നാമവും രൂപവും ഗുണവും ഇതെല്ലാം അറിയണമെങ്കിൽ നമ്മൾ ഭഗവത് സേവനം ചെയ്യണം, ഭഗവാന്റെ നാമം ജപിക്കണം. അല്ലാതെ ഭൗതികമായിട്ടുള്ള എന്റെ കണ്ണ്, ഞാൻ ഇതുവരെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലല്ലോ, ഞാൻ ഇതൊക്കെ ചുമ്മാ ഓരോ കഥകളല്ലേ, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നും. നമ്മളിപ്പോൾ വിചാരിക്കും എന്റെ ചിന്താഗതിയാണ് ശരി എന്ന്. പക്ഷെ അങ്ങനെയല്ല. ഭഗവത് സേവനം ചെയ്യുമ്പോൾ നമുക്കത് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കും. നാത്യശ്നസ്തു യോഗിസ്തി ന ചൈകാന്തമനശ്നതഃ ന ചാദി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അപ്പൊ ഒരു യോഗി എങ്ങനെയായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം ഉറങ്ങേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. വളരെ കുറച്ച് ഉറങ്ങരുത്. കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുന്നവരും ഏറെ ഭക്ഷണം കഴിക്കുന്നവരും ഉറക്കമില്ലാത്തവരും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ നമ്മൾ മിതമായിട്ട് ഭക്ഷണം കഴിക്കുക, മിതമായിട്ട് ഉറങ്ങുക. കൂടുതൽ ഉറങ്ങാനും പാടില്ല, വളരെ കുറച്ച് ഉറങ്ങാനും പാടില്ല. അങ്ങനെയുള്ളവർക്ക് യോഗിയാകാൻ സാധിക്കുകയില്ല. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. ആഹാരം നമ്മൾ നിയന്ത്രിക്കണം, നമ്മളുടെ ഉറക്കം നിയന്ത്രിക്കണം, വിഹാരം നിയന്ത്രിക്കണം, നമ്മളുടെ പ്രവൃത്തി ഈറ്റിംഗ്, സ്ലീപ്പിംഗ്, മേറ്റിംഗ്, ഡിഫെൻഡിങ്, ഇങ്ങനെ ഈ 4 കാര്യങ്ങളുണ്ട്. ഈ 4 കാര്യങ്ങൾ നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല, നന്നായിട്ട് എല്ലാ മൃഗങ്ങളും പക്ഷികളും ഇത് ചെയ്യുന്നുണ്ട്, ജീവജാലങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മളെക്കാളും നന്നായിട്ട് അവർ ആഹാരം ആസ്വദിക്കുന്നു, നമ്മളെക്കാളും സുഖമായിട്ട് അവർ ഉറങ്ങുന്നു, നമ്മളെക്കാളും സുഖമായിട്ട് അവർ മേറ്റ് ചെയ്യുന്നു, അവർ നമ്മളെക്കാളും നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു, അങ്ങനെ പ്രവർത്തികൾ ചെയ്യുന്നു. അപ്പോൾ നമ്മളും അവരും തമ്മിൽ എന്താണ് വ്യത്യാസം? ഈ മൃഗങ്ങളും നമ്മൾ മനുഷ്യരും ഇതൊന്നും നിയന്ത്രിക്കാതെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും മൃഗങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. നമ്മൾ എല്ലാവരും എന്തിനാണ് ജീവിക്കുക? നമ്മൾ എല്ലാവർക്കും നല്ല കാശ് കിട്ടണം, അപ്പോ എനിക്ക് സുഖമായിട്ട് ജീവിക്കാം. എന്താണ് സുഖമായി ജീവിക്കുക എന്നതിന്റെ അർത്ഥം? നല്ല ഫുഡ് കഴിക്കാം, നന്നായിട്ട് ഉറങ്ങാം, എനിക്ക് ഇന്ദ്രിയങ്ങളെ എങ്ങനെയൊക്കെ സംതൃപ്തിപ്പെടുത്താൻ പറ്റുമോ അങ്ങനെ എല്ലാം ചെയ്യാം. എന്നാൽ ഇതെല്ലാം മൃഗങ്ങൾ വരെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ മൃഗങ്ങൾക്ക് തുല്യമാണ്. ഇതിനെയെല്ലാം നിയന്ത്രിക്കാൻ കഴിയണം, എന്നാലേ ഒരു മനുഷ്യ ജന്മത്തിന് അർത്ഥമുള്ളൂ. നമ്മൾ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഇവയെ നിയന്ത്രിച്ചു പാലിക്കാൻ മാത്രമേ നമുക്ക് ദുഃഖങ്ങളെ അകറ്റാൻ സാധിക്കൂ. അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിന് കുറച്ചു കാലത്തേക്ക് സന്തോഷത്തിന് ആയുസുള്ളൂ. എന്നാൽ ഇത് നിയന്ത്രിച്ച് ഭഗവാനിലേക്ക് എത്താനുള്ള വഴി നമ്മൾ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദുഃഖങ്ങളെയും അകറ്റാൻ കഴിയും, ഈ ഒരു യോഗ പരിശീലിക്കുകയാണെങ്കിൽ. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവുകയില്ല. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായി ഇത് നമുക്കറിയാല്ലേ, തൂണിലും തുരുമ്പിലും ഭഗവാൻ ഇരിക്കുന്നു. ഈ പ്രഹ്ലാദൻ പറയുന്നു ഈ തൂണിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ശരിക്കും ആ തൂണില് നേരത്തെ നരസിംഹദേവൻ ഇങ്ങനെ ഇരുന്ന് വന്നതല്ല, അദ്ദേഹം ആ ഭക്തന്റെ വാക്ക് പാലിക്കാൻ ആ നരസിംഹ രൂപത്തിൽ വരികയാണ്. പ്രഹ്ലാദൻ പറഞ്ഞ ഈ തൂണിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും എല്ലായിടത്തും ഓരോ കണികളിൽ പോലും ഭഗവാൻ പരമാത്മാവായിട്ട് ഇരിപ്പുണ്ട്, നമ്മളുടെ ഉള്ളിലും എല്ലാവരുടെ ഉള്ളിലും ഇരിപ്പുണ്ട്. എന്നാൽ ഈ നരസിംഹ രൂപം ആ തൂണിൽ നേരത്തെ വന്നിരുന്നതല്ല, ഭക്തൻ പറഞ്ഞപ്പോൾ ആ ഭഗവാൻ ആ ഭക്തന്റെ വാക്ക് പാലിക്കാൻ വന്നു.
ബ്രഹ്മാവ് കൊടുത്ത കൊടുത്ത വരങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ആ ഒരു അവതാരം എടുത്തു. അപ്പൊ എല്ലായിടത്തും ഭഗവാനെ കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ എല്ലായിടത്തും ഭഗവാൻ, എന്ത് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും അതിൽ ഭഗവാനെ കാണാൻ സാധിച്ചാൽ ഭഗവാനെ നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകില്ല. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെ എല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോൾ അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. ഓരോ നിമിഷവും നമ്മൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനായിരിക്കണം. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കരുത്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഭഗവത് സേവനം, ഭഗവാനോടുള്ള ആ ഒരു ഭക്തി വളർത്താൻ. കൃഷ്ണനെ കൂടാതെ ഒന്നും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. ഇത് ബ്രഹ്മസംഹിതയിലുള്ളതാണ്. പ്രേമാഞ്ജനച്യുരിത ഭക്തി വിലോചനേന സന്തഃ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്ത്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിൽ അത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പോൾ ഭക്തൻ ആ പ്രേമത്തോടു കൂടി ഭഗവാനെ, നമ്മൾ എല്ലാരും ദൈവത്തെ പ്രാർത്ഥിക്കും നമ്മളുടെ എന്തെങ്കിലും ആവശ്യം സാധിക്കാനാണ്. എന്റെ മക്കളുടെ കല്യാണം നടക്കണം, അല്ലെ എന്റെ കുട്ടിക്ക് നല്ല അഡ്മിഷൻ കിട്ടണം, എല്ലാം നമ്മളുടെ സ്വന്തം കാര്യങ്ങൾ, നമ്മളെ കുടുംബത്തിന് വേണ്ടി, ആ കാര്യത്തിന് വേണ്ടി മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഒരു ഭക്തൻ ആ ഭഗവാൻ ഒന്നും വേണ്ട, എനിക്ക് അങ്ങയോടുള്ള ആ ഒരു പ്രേമം, അങ്ങയോടുള്ള ആ ഭക്തി മാത്രം മതി. അങ്ങനെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് കാണുന്ന ആ ഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാൻ ഗോവിന്ദനാണ് ഇരിക്കുന്നത്. ശ്യാമസുന്ദര രൂപത്തിലുള്ള ആ ഭഗവാനാണ് ആ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾ, അതായത് പ്രേമത്തോടു കൂടി ഭഗവാനെ നോക്കുന്ന ആ കണ്ണുകളുള്ള ഭക്തന്മാർക്ക്, അവർക്ക് ദൃശ്യനായിട്ടുള്ളത് ആദിപുരുഷനായ ഗോവിന്ദനാണ്. ആ ഗോവിന്ദനെയാണ് ഭജിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ ശാശ്വതമായി ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുകയാണ് ചെയ്യുന്നത്. ഇനി 6-ാമത്തെ അധ്യായത്തിലെ 34-ാമത്തെ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇവിടെ അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയുകയാണ്. അപ്പം ഭഗവാൻ ഇവിടെ അഷ്ടാംഗ യോഗത്തെ കുറിച്ചെല്ലാം പറഞ്ഞു. നമ്മൾ എങ്ങനെ ആഹാരം കഴിക്കണം എന്നുള്ളത് പറഞ്ഞു, എങ്ങനെ ഉറങ്ങണം, അതുപോലെ എങ്ങനെ ഇരിക്കണം, ആ 8 അംഗങ്ങളെ കുറിച്ചും ഭഗവാൻ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തു. മനസ്സിനെ നിയന്ത്രിച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് അർജുനൻ പറയുന്നത്, ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അർജുനൻ പറയുകയാണ്, മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ആരാണ് പറയുന്നത്? അർജുനനാണ് പറയുന്നത്. അർജുനൻ ഏറ്റവും വലിയ യോദ്ധാവ്. അർജുനന്റെ ആ ഒരു ഫോക്കസ്, ആ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മറ്റൊരു ഏറ്റവും പ്രഗത്ഭനാണ്. നമുക്കറിയാം, ഇവിടെ ദ്രോണാചാര്യർ അമ്പെയ്യാൻ, ആ കിളിയുടെ കണ്ണിൽ അമ്പെയ്യാൻ പറയുമ്പോൾ മറ്റൊന്നും കാണാതെ ആ കണ്ണുകൾ മാത്രം ഫോക്കസ് ചെയ്ത് അമ്പെയ്യുന്ന അത്രയും പ്രഗത്ഭനായ യോദ്ധാവാണ്. പാശുപതാസ്ത്രം കിട്ടിയതാണ് മഹാദേവന്റെ കയ്യിൽ നിന്നും. അർജുനൻ രാത്രിയിൽ പോലും ഈ അഭ്യാസം ചെയ്യുമായിരുന്നു. ഗുഡാകേശനാണ്. ഉറക്കത്തെ നിയന്ത്രിച്ച് രാത്രിയിലും ഇതുപോലെ ഫോക്കസ് ചെയ്യും. അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത്രയും പ്രഗത്ഭനായ ദ്രോണാചാര്യരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ അർജുനനാണ് ഇവിടെ പറയുന്നത് എന്ത്? മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ആ അർജുനനാണ് ഇത് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ മനസ്സിന്റെ അവസ്ഥ. കുരങ്ങനെ പോലെയാണ് മനസ്സ്. ഒരു ചിന്തയിൽ നിന്ന് മറ്റൊരു ചിന്തയിലേക്ക് ഇങ്ങനെ ചാടി ചാടി പൊയ്ക്കൊണ്ടേയിരിക്കും.
ആ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഈ യോഗയൊക്കെ ചെയ്യാൻ സാധിക്കുക? ഇത് ഭയങ്കര പ്രയാസമേറിയതാണെന്ന് അർജുനൻ തന്നെ പറയുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നതെന്ന് നോക്കാം. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ജലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. ഭഗവാൻ അത് സമ്മതിച്ചു. ശരിയാണ്, ഇത് ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് നമുക്ക് സാധിക്കുന്നതാണ്. പരിശീലിക്കുക. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും, മനസ്സ് പല പല ചിന്തകളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ മറന്നേ പോകും നമ്മൾ നാമം ജപിക്കുകയാണെന്ന്. പെട്ടെന്നായിരിക്കും ഒരു മാല കംപ്ലീറ്റ് ആകുക. പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ 4 മാല 5 മാലയൊക്കെ കഴിഞ്ഞു. പക്ഷെ മനസ്സ് നാമത്തിലൊന്നും ആയിരിക്കില്ല, വേറെ പലയിടത്തും ആയിരിക്കും. അത് ഭഗവാനും അറിയാം. ഭഗവാൻ എന്താ പറയുന്ന? പരിശീലിക്കുക. അങ്ങനെ പോയി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് മനസ്സിനെ കൊണ്ടുവന്ന് ആ നാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ ഭഗവാന്റെ നാമം ശ്രദ്ധിച്ച് കേട്ട് കേട്ട് മനസ്സ് വീണ്ടും പോകും. വീണ്ടും മനസ്സിനെ തിരിച്ചു കൊണ്ടുവരിക. അങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടുവന്ന് നമ്മൾ അതിനെ നിയന്ത്രണത്തിലാക്കുക. അതുപോലെ നിസ്സംഗത കൊണ്ടും അത് സാധിക്കും. നിസ്സംഗത, നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിരിക്കണം. നമ്മൾ ഭൗതികതയിൽ നിന്ന് നമ്മൾ പയ്യെ അതിൽ നിന്ന് മാറി നമ്മൾ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻ ജീവിതത്തിൽ പാലിക്കുകയും കൂടെ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പ്രാപ്യ പുണ്യകൃതം ലോകാ നിഷുപ്ത്വാ ശാശ്വതി സമാ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനായ ആൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ ഈ ഒരു ശ്ലോകം, ഇതിനു മുമ്പ് ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കും, ഭഗവാനെ, ഇതുപോലെ കഷ്ടപ്പെട്ട് യോഗകളൊക്കെ ചെയ്തു, ഇത്രയും വർഷമൊക്കെ യോഗ ചെയ്തു, ഇങ്ങനെ ചെയ്യുമ്പോ എങ്ങാനും അതെല്ലാം ഉപേക്ഷിച്ച് വീണ്ടും ഭൗതികതയിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ഭാവി എന്തായിരിക്കും? ഭഗവാനിൽ എത്താൻ സാധിക്കാതെ അവർ ഇടയ്ക്ക് വെച്ച് അത് നിർത്തിപ്പോയാൽ, അവരുടെ ആ എന്തേലും പ്രശ്നം പറ്റി അവർ അത് നിർത്തിപ്പോയാൽ അവരുടെ ഭാവി എന്തായിരിക്കും? അപ്പൊ ഭഗവാൻ ഇവിടെ പറയുകയാണ്, അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ. അപ്പൊ പരാജിതനാകുക, ചിലര് കുറെ വർഷം ഇതുപോലെ യോഗാസനം ചെയ്തു, കുറെ വർഷങ്ങളോളം ചെയ്തിട്ട് അവസാനം ആയിരിക്കും അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ, ഭഗവാനിൽ എത്തിപ്പെടാൻ പറ്റാതെ വീണു പോകുന്നത്. ചിലർ കുറച്ചു നാള് ഈ ഭക്തിയുത സേവനമൊക്കെ ചെയ്യും, പക്ഷെ പിന്നീട് അവർക്ക് ആ ജീവിതത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഈ രണ്ടുപേരെയും രണ്ട് രീതിയിലാണ് അവരുടെ ഡെസ്റ്റിനേഷൻ. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ പോകും. അപ്പൊ കുറച്ചു കാലത്തേക്ക് ഭക്തിയുത സേവനം, ഭഗവത് സേവനം, യോഗയൊക്കെ അഭ്യസിച്ചു കഴിഞ്ഞ് വീണുപോയ ആൾക്കാര് അവര് കുറെ പുണ്യം ചെയ്തിട്ടുണ്ട്. അത് ആസ്വദിക്കാൻ അവർ ഉപരിലോകമായ ഈ സ്വർഗലോകത്ത് പോകും. സ്വർഗത്ത് പോയി എല്ലാം ആസ്വദിച്ചു കഴിഞ്ഞിട്ട്, സ്വർഗത്ത് പോയി കഴിഞ്ഞാൽ എന്താണ്? അതാണോ നമ്മളുടെ അൾട്ടിമേറ്റ് ഡെസ്റ്റിനേഷൻ? സ്വർഗത്ത് പോയാൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? പറഞ്ഞോളൂ. പുണ്യം തീരുമ്പോ വീണ്ടും ഭൂമിയിലേക്ക് വരും. പുണ്യം തീരുമ്പോൾ നമ്മൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. അങ്ങനെ ജനിക്കുമ്പോൾ പുണ്യം ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിക്കും. അവര് വീണ് ഈ കുറച്ചു കാലം ഭക്തി ചെയ്ത് വീണു പോകാനുള്ള കാരണം അവർക്ക് ഭൗതികതയിലുള്ള ആ ഒരു ആസ്വാദന ശേഷി കൊണ്ടാണ് അവര് വീണു പോകുന്നത്. അപ്പൊ അത് ആസ്വദിക്കാൻ, ഭൗതികമായിട്ടുള്ള ഏറ്റവും ആസ്വാദനം കൂടുതലുള്ളത് ഉപരിലോകമായ സ്വർഗലോകത്താണ്. അവിടെ പോയി അവർ ആസ്വദിച്ചതിന് ശേഷം വീണ്ടും ഭൂമിയിൽ ജനിക്കുമല്ലോ. അങ്ങനെ അവര് എവിടെയായിരിക്കും ജനിക്കുക? പുണ്യാത്മാക്കളുടെ, ധനികരുടെ കുടുംബത്തിലായിരിക്കും പിറക്കുക. അങ്ങനെ നല്ല വെൽത്തി ഫാമിലിയിലായിരിക്കും അവര് ജനിക്കുക. ശരിക്കും ആ ഒരു ധനികന്റെ കുടുംബത്തിൽ ജനിക്കുക എന്ന് പറയുന്നത് അവർക്ക് അന്നത്തിന് വേണ്ടി തെരഞ്ഞു നടക്കേണ്ട ഒരു അവസ്ഥ ആ ഒരു ജീവനില്ല. അപ്പൊ അതിനു വേണ്ടി സമയം കളയണ്ട. അവന് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അവന് ഭക്തി അവിടെ നിന്ന് ആ യോഗ ബാക്കി പ്രാക്ടീസ് ചെയ്യാൻ അവസരം ഭഗവാൻ കൊടുക്കുകയാണ്. എന്നാൽ എന്താ സംഭവിക്കുക? വലിയ പണക്കാരായിട്ട് ജനിക്കുമ്പോൾ നമ്മൾ ആ ഒരു ഭൗതികതയിൽ അറ്റാച്ച്ഡ് ആയിട്ട് അതിൽ കൂടുതൽ ബന്ധിക്കപ്പെട്ട് ഭഗവാനെയും മറന്ന് യോഗയും എല്ലാം മറന്ന് ആ ഇന്ദ്രിയങ്ങളെ ആസ്വാദനത്തിന് വേണ്ടി വീണു പോവുകയാണ്. അപ്പൊ അവിടെ അങ്ങനെ ഒരു ചാൻസ് വരികയാണ്.
എന്നാൽ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയാൽ വീണ്ടും നമുക്ക് ഉയരാൻ സാധിക്കും. ശരിക്കും സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാ. നമ്മൾ ഈ ഒരു ജന്മം 2% ഭക്തി ചെയ്തത് എന്നുണ്ടെങ്കിൽ അടുത്ത ജന്മം നമുക്ക് 3% തൊട്ട് ചെയ്യാം. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കുന്നില്ല. ഞാൻ ഈ ഒരു ജന്മം ഞാൻ PhD ഒക്കെ എടുത്തു വലിയ എഡ്യൂക്കേറ്റഡ് ആണ്. ഞാൻ ഡോക്ടറായി, അത് MD എടുത്തു, അങ്ങനെ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയി. എന്നാൽ അടുത്ത ജന്മം ഞാൻ ഇതിന്റെ ബാക്കിയാണോ എടുക്കുന്നത്? ഒരിക്കലുമല്ല. വീണ്ടും നമ്മൾ LKG ABCD തൊട്ട് പഠിക്കണം. എന്നാൽ ഒരു ഭക്തൻ ഭക്തി എത്ര ശതമാനം ഈ ഒരു ലോകത്ത് ചെയ്യാൻ സാധിച്ചോ അതിന്റെ ബാക്കിയായിട്ടുള്ള ഒരു ജന്മമായിരിക്കും നമുക്ക് കിട്ടുക. വളരെ കാലം ഭക്തി ചെയ്തു എന്നിട്ടും വീണുപോയവരാണ് വൈഷ്ണവ കുടുംബത്തിൽ ജനിക്കുന്നത്. വൈഷ്ണവ കുടുംബത്തിലുള്ള കുട്ടികളെ നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ജന്മങ്ങളൊക്കെ വലിയ വലിയ യോഗികളായിരുന്നു. അവരവസാനം എന്തോ പ്രശ്നം പറ്റി വീണുപോയപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ ആ വൈഷ്ണവ കുടുംബത്തിൽ വന്ന് ജനിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിച്ചു, ഇങ്ങനെ വീണു പോയാൽ അവർക്ക് എന്ത് സംഭവിക്കും? അതിനുള്ള ഉത്തരമാണ് പറയുന്നത്. പരാജിതനായാൽ പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ഉപരിലോകത്തിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരം വാഴും. അപ്പം ഉപരിലോകമായ സ്വർഗലോകത്ത് കുറെ വർഷം അവിടെ നിൽക്കും. അതിനുശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ ധനികരും നീതിമാന്മാരായ പുണ്യാത്മാക്കളുടെ കുടുംബത്തിലായിരിക്കും ഈ ഒരു ആത്മാവ് ജനിക്കുക. അപ്പൊ അതിന് വീണ്ടും ആ ആത്മാവിന് ഭക്തിയുത സേവനം ചെയ്യാൻ ഒരു അവസരം കിട്ടുകയാണ്. ഇത് അവസാനത്തെ ശ്ലോകമാണ് ഭഗവത്ഗീതയിലെ 6-ാം അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേയോ മാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി എന്നും എന്നോട് ദൃഢതയുമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഈ അധ്യായത്തിൽ അഷ്ടാംഗ യോഗയെ കുറിച്ചെല്ലാം ഭഗവാൻ പറഞ്ഞിട്ട് അധ്യായത്തിന്റെ അവസാനം എന്താണ് ഭഗവാൻ പറയുന്നത്? ഈ എല്ലാ യോഗയിൽ നിന്ന് ഏറ്റവും ഉത്തമമായ യോഗം അത് ഭക്തിയുത സേവനമാണ്. അത് ഭക്തി യോഗയാണ്. എങ്ങനെയാ ഭക്തി യോഗ ചെയ്യേണ്ടത്? ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം വേണം. എപ്പോഴും ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അങ്ങനുള്ളവനാണ് യോഗികളിൽ വെച്ച് ഏറ്റവും അത്യുത്തമ യോഗി. എന്നോട് ദൃഢമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ ഈ ഒരു അധ്യായം അവസാനം ഭക്തി യോഗയ്ക്ക് തുടക്കമിടുകയാണ്. ഏറ്റവും നല്ലത് ഭക്തി യോഗയാണെന്ന് ഇവിടെ ഭഗവാൻ പറയുകയാണ്. ഇനി അടുത്ത അധ്യായം തൊട്ട് 6 അധ്യായങ്ങള് ഭക്തി യോഗയാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, എന്നെ തന്നെ മനസ്സെപ്പോഴും ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിക്കുക. പക്ഷെ നമുക്ക് എത്ര നാൾ അങ്ങനെ എപ്പോഴും ഇങ്ങനെ കേന്ദ്രീകരിക്കാൻ പറ്റും? നമ്മൾ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ അങ്ങ് മറന്നുപോകും. എന്തെങ്കിലും ജീവിതത്തിൽ ഒരു വിഷമഘട്ടങ്ങൾ വരുമ്പോ നമ്മൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പൊ ആ വിഷമത്തെ കുറിച്ചായിരിക്കും നമ്മൾ ചിന്തിക്കുന്ന, ഭഗവാനെ നമ്മൾ മറന്നുപോകും. എന്നാൽ നമ്മുടെ മനസ്സ് എങ്ങനെയായിരിക്കണം? ഒരു കടലിൽ എത്ര വെള്ളം വന്ന് വീണാലും കടല് അതുപോലെ തന്നെ ഇരിക്കുകയാണ്. കടല് ഡിസ്റ്റർബ്ഡ് ആവുന്നില്ല. അതുപോലെ അത്രയും ഡീപ്പായിരിക്കണം നമ്മളുടെ ഭക്തിയുത സേവനം, കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഇതില് ഭക്തി രസാമൃത സിന്ധു അതില് പറയുന്നുണ്ട്, നമ്മളുടെ മനസ്സെന്ന് പറയുന്ന ഒരു പെൻഡുലം പോലെയാണ്. ഈ ക്ലോക്കിലുള്ള പെൻഡുലം ഇല്ലേ, അതുപോലെയാണ്. അപ്പൊ നമ്മൾ മിക്ക ആൾക്കാരും എന്താണ് ശ്മശാന വൈരാഗ്യം. പെൻഡുലം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ കുറെ ത്യാഗങ്ങളൊക്കെ ചെയ്യും. നമ്മൾ ഈ ജീവിതത്തിൽ അർത്ഥമൊന്നുമില്ല. ശ്മശാന വൈരാഗ്യം എന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ ഏതെങ്കിലും ഒരു വീട്ടിൽ മരണം സംഭവിക്കുമ്പോൾ മരണ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ത്യാഗ മനോഭാവമാണ്. അതായത് ഇത്രയേ ഉള്ളൂ ജീവിതം, നമുക്കും നാളെ നമ്മളും ഇങ്ങനെയൊക്കെ ആവണ്ടേ അല്ലേ, ഈ ലോകം ഇത്രയേ ഉള്ളൂ, നമ്മൾ ഈ പഞ്ചഭൂതങ്ങൾ അടങ്ങിയ ഈ ശരീരമാണ്, നമ്മളെല്ലാം മണ്ണടിയേണ്ടവരാണ് എന്നൊരു ചിന്ത കുറച്ചു നേരത്തേക്ക് കാണും. അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ വീണ്ടും നമ്മൾ സിനിമ കാണും, ടി വി എല്ലാം കാണും. അങ്ങനെ നമ്മളെ മനസ്സ് വീണ്ടും പഴയതുപോലെ പോവുകയാണ്. പക്ഷെ ഭഗവാൻ പറയുന്ന അങ്ങനെയല്ല. നമ്മളുടെ മനസ്സിനെ എപ്പോഴും കേന്ദ്രീകരിച്ച് ഡിസ്റ്റർബ്ഡ് ആവാതെ
ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിച്ചു പോകണം. അങ്ങനെയുള്ള ആ ഒരു യോഗി, ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനെ പ്രേമപൂർവ്വം ദിവ്യ സേവനം ചെയ്യുന്നവര്, അവരാണ് ഉത്തമമായ യോഗി എന്നാണ്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് അടുത്ത യോഗത്തിലോട്ട് കടക്കുമ്പോൾ മനസ്സിലാവും. അതാണ് ഭക്തിയോഗ. 7ാമത്തെ അധ്യായം തൊട്ട് ഭക്തിയോഗ തുടങ്ങുകയാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ 4 യുഗങ്ങൾ ഏതൊക്കെയാണ് 4 യുഗങ്ങൾ? അപ്പൊ എല്ലാവർക്കും അറിയാലോ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് അറിയായിരിക്കും. പറഞ്ഞോളൂ, 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തിലുള്ള ധർമ്മം എന്തായിരുന്നു? സത്യയുഗത്തിലുള്ളവർ എന്ത് ചെയ്താലേ ഭഗവാനിൽ എത്തിച്ചേരാൻ സാധിക്കൂ? ധ്യാനം, മെഡിറ്റേഷൻ. ഇതുപോലെ അഷ്ടാംഗ യോഗം ചെയ്യുന്ന പോലെ വർഷങ്ങളോളം ധ്യാനിച്ചിരിക്കണം. അത് കഴിഞ്ഞ് ത്രേതായുഗത്തിൽ യജ്ഞങ്ങൾ ചെയ്യണം. ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന. എന്നാൽ കലിയുഗത്തിലോ ഇതൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല നമ്മളുടെ ഈ ഒരു യുഗത്തില്. അതിനാൽ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മമാണ് ഹരിനാമ സങ്കീർത്തന യജ്ഞം. ഹരിയുടെ നാമമാണ് ജപിക്കേണ്ടത്. അപ്പോ ഈ ഹരിയുടെ നാമം ആണ് ജപിക്കേണ്ടത് എന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? നമുക്ക് എല്ലാ ശാസ്ത്രങ്ങളിലും കലിയുഗത്തിലുള്ള ആൾക്കാര് എങ്ങനെയുള്ളവരായിരിക്കുമെന്നും അവർ ചെയ്യേണ്ട യജ്ഞം എന്താണ് എന്നും ശാസ്ത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരിയർ നാമ ഹരിയർ നാമ ഹരിയർ നാമൈവ കേവലം കലോർ നാസ്തേവ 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 ഗതിരന്യത. ഹരിനാമം ഹരിനാമം ഹരിനാമം, അതല്ലാതെ മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയില്ല. 3 വട്ടം ഉറപ്പിച്ചു പറയുകയാണ്. 3 വട്ടം ഉറപ്പിച്ചു പറയാന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? അത്രയും ഇമ്പോർട്ടന്റ് ആണ് ഹരിനാമം ജപിക്കുക എന്നുള്ളത്. ഈ ഭക്തിയോഗം എന്ന് പറയുന്നതും അഷ്ടാംഗ യോഗം മറ്റുള്ള യോഗകളും തമ്മിലുള്ള വ്യത്യാസമാണ് പറയുന്നത്. ഒരു 100 നിലയുള്ള ബിൽഡിംഗ്, അതിൽ ഏറ്റവും എളുപ്പം നമുക്ക് ഏതിൽ കൂടെ കയറിയാ പോകാൻ സാധിക്കുക? ലിഫ്റ്റിൽ കൂടെയാണ് പോകാൻ എളുപ്പം, അല്ലെ? ഈ പടിയിൽ കൂടെ പോയാലുള്ള പ്രശ്നം എന്താണ്? പടിയിൽ കയറി പോകുമ്പോ എന്താ സംഭവിക്കുക? പറഞ്ഞോളൂ. താമസിച്ചു പോകും. പിന്നെ പെട്ടെന്ന് ക്ഷീണം തോന്നും നമുക്ക്, അല്ലേ? പ്രയാസമുള്ള ഒരു പാതയാണ് ഈ പടിയിൽ കൂടെ. കുറെ കഴിയുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നിയിട്ട് നമ്മൾ അവിടെ അങ്ങ് ഇരിക്കും. എന്നാൽ ലിഫ്റ്റിൽ കയറി പോയാലോ നമ്മൾ ക്ഷീണിക്കുകയില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ ആ മുകളിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മളുടെ ഭക്തിയോഗ. നമ്മൾ സന്തോഷത്തോട് ഒരു പ്രയാസവും ഇല്ലാതെ നമ്മൾ അത്രയും സ്നേഹപൂർവ്വം ഭഗവാനെ സേവിച്ചിട്ട് ഭഗവാനിൽ എത്തിപ്പെടാൻ സാധിക്കും. അഷ്ടാംഗ യോഗയാണെങ്കിലോ ഇതുപോലെ കാട്ടിൽ പോകണം, നടുവെല്ലാം നിവർത്തിയിരിക്കണം, ശ്വാസം നിയന്ത്രിക്കണം, ആഹാരം കഴിക്കരുത്, ഉറക്കം നിയന്ത്രിക്കണം. ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് കുറെ കാലം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അത് ഭയങ്കര പ്രയാസമേറിയ കാര്യമാണ്. അതിനാൽ ഭക്തിയോഗയാണ് ഏറ്റവും എളുപ്പം. ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു ധർമ്മം നമ്മൾ ചെയ്യേണ്ടത് ഭക്തിയോഗയാണ്. ഭക്തിയോഗയിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. ഹരിയർ നാമ ഹരിയുടെ നാമമാണ് ചൊല്ലേണ്ടത്. ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രഭുപാദർ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. എല്ലാരെയും രക്ഷിക്കാനായിട്ടാണ് പറയുന്നത്. നിങ്ങൾ എല്ലാരും നാമം ജപിക്കൂ. നമ്മളിപ്പോ നാമം ജപിക്കുമ്പോ ഓരോ ഇൻസെക്ട്സ് വരെ ഇത് കേൾക്കുവാണെന്നുണ്ടെങ്കിൽ ആ സൗണ്ട് വൈബ്രേഷൻ കേൾക്കുന്നത് അത്രയും സ്പിരിച്വൽ ആണ്. ആ ഒരു സൗണ്ട് വൈബ്രേഷൻ കേൾക്കുന്നത് ആ ഓരോ ജീവജാലങ്ങൾക്കും അത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. നമ്മളെല്ലാരും ബദ്ധാത്മാക്കളാണ്. ഈ ഓരോ ജീവജാലങ്ങളും ബദ്ധാത്മാക്കളാണ്. അവിടെ ഭഗവാനെ മറന്ന് ഈ ഒരു ഭൂമിയിൽ ഈ ഉള്ള ഭൗതിക ലോകത്ത് വന്ന് പെട്ടതാണ്. നമുക്ക് തിരിച്ച് ഭഗവത് ലോകത്തിൽ എത്താനുള്ള ആ ഒരു കീ ആണ്, ആ ഒരു ടിക്കറ്റ് ആണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ഇത് എല്ലാം ശാസ്ത്രീയ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഏതെല്ലാം ശാസ്ത്രങ്ങളിൽ പറയുന്നു? ശിഷ്ടാഷ്ടകം നാംനാം അകാരി ബഹുധാ നിജ സർവശക്തി. അത്രയും ശക്തിയാണ് ഭഗവാന്റെ നാമത്തിന്. ഭഗവാന്റെ എല്ലാ ശക്തിയും ആ നാമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നാമം ജപിക്കുമ്പോൾ ഹരേ കൃഷ്ണ എന്ന് നമ്മൾ പറയുമ്പോൾ ആ നാമത്തിൽ ഭഗവാൻ ഉണ്ട്.
അത്രയും ശക്തിയാണ്, ഭഗവാന്റെ എല്ലാ ശക്തിയും കൊണ്ടുവരികയാണ്. നമ്മളെ ഭൗതികമായ മാലിന്യങ്ങളെല്ലാം നീക്കാനുള്ള ശക്തി അതിനുണ്ട്. അപ്പൊ ആരാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്ക് പ്രചരിപ്പിച്ചത്? അത് ചൈതന്യ മഹാപ്രഭുവാണ്. നേരത്തെ വിനോദിനി മാതാജി പറഞ്ഞിരുന്നു അല്ലെ, ചൈതന്യ മഹാപ്രഭു വന്നു, അഷ്ടാംഗയോഗം എളുപ്പമല്ല കലിയുഗത്തിൽ പറഞ്ഞു തന്നത്. ചൈതന്യ മഹാപ്രഭു ആരാണ്? ചൈതന്യ മഹാപ്രഭു ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. 500 വർഷങ്ങൾ, 534 വർഷമാണിപ്പോൾ. ആ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു ഭഗവാൻ കൃഷ്ണൻ കലിയുഗത്തിൽ അവതരിച്ചു. ഈ കലിയുഗത്തിൽ അവതരിക്കാനുള്ള കാരണം ഈ സമൂഹത്തിലുള്ള ആൾക്കാരെല്ലാരും ഭഗവാനെ മറന്നു കഴിഞ്ഞു. കലിയുഗം ബാധിച്ച് എല്ലാരും അവരവരുടെ കാര്യം മാത്രം നോക്കൂ, എല്ലാരും ഭയങ്കര സെൽഫിഷായി. അന്ന് ആ സമയത്ത് മുഗൾസ് എല്ലാം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൂടാതെ അപ്പോൾ ഈ എന്താണ് ജാതി മതം, ഈ ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നൊരു വേർതിരിവുള്ള കാലഘട്ടമാണ്. അപ്പൊ താഴ്ന്ന ജാതിയിലുള്ളവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ പോലും സമ്മതിക്കില്ല. ബ്രാഹ്മണരൊക്കെ പറയും താഴ്ന്ന ജാതിയിലുള്ളവരുടെ നിഴല് പതിച്ചാൽ പോലും അശുദ്ധിയാകും എന്ന ചിന്തയിൽ പോകുന്ന ആൾക്കാരാണ് അവര്. ഈ ബ്രാഹ്മണരൊക്കെ വേദം പഠിക്കുന്നത് പോലും അവരുടെ പാണ്ഡിത്യം കാണിക്കാൻ വേണ്ടിയാണ്. എനിക്കിതറിയാം, ഈ എന്താണ് സാൻസ്ക്രിറ്റിന്റെ ഗ്രാമറും അതിനകത്ത് എത്ര ശ്ലോകങ്ങൾ കൂടുതൽ കാണാതെ പഠിക്കാമെന്നോ അങ്ങനെ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതിന്റെ ഉള്ളടക്കം മനസ്സിലാക്കുന്നില്ല. ഭഗവാനെ അറിയാനാണ് നമ്മൾ ഈ വേദങ്ങൾ പഠിക്കുന്നത്, അതൊന്നും മനസ്സിലാക്കാതെ പാണ്ഡിത്യം കാണിക്കാൻ. അങ്ങനെ ആൾക്കാര്, ഈ താഴ്ന്ന ജാതിയിലുള്ളവർ ഇങ്ങനെ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാതെയും ഇവർക്ക് കൂടുതൽ കൂടുതൽ അധിക്ഷേപം വരുത്തിയൊക്കെ ചെയ്യുമ്പോൾ മുഗൾസ് എല്ലാം പയ്യെ കുറെ പേരെ ഇങ്ങനെ കൺവേർട്ട് ചെയ്യാൻ തുടങ്ങും, മുസ്ലിംസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ തുടങ്ങി. ഈ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാര് കൂടുതൽ കൂടുതൽ ആഹാരം ഭക്ഷിക്കുന്ന ആൾക്കാരായിട്ട് മാറി തുടങ്ങി ആൾക്കാരെല്ലാം. അങ്ങനെ അത്രയും നീചമായി കാലത്തിലുള്ള ആൾക്കാർ പോയിക്കൊണ്ടിരുന്നപ്പോൾ അദ്വൈതാചാര്യർ എന്ന് പറയുന്നത് നമ്മുടെ മഹാവിഷ്ണുവും സദാശിവനും കൂടി ചേർന്ന് അവതരിച്ചതാണ് അദ്വൈതാചാര്യർ. ആ അദ്വൈതാചാര്യർ വന്ന് ഭഗവാനെ കരഞ്ഞു വിളിക്കും. ശാലിഗ്രാം ശിലയിൽ ഗംഗാജലവും തുളസീദളവും അർപ്പിച്ച് മാസങ്ങളോളം ഭഗവാനെ കരഞ്ഞു വിളിക്കുമ്പോൾ, ഭഗവാനെ നിനക്കല്ലാതെ നീ സ്വയം വന്നാലേ ഈ കലിയുഗത്തിലുള്ള ആൾക്കാരെ രക്ഷിക്കാൻ സാധിക്കൂ. അങ്ങനെ വിളിക്കുമ്പോൾ മഹാപ്രഭു, ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഒരു ഭക്തന്റെ രൂപത്തിൽ, സന്യാസിയുടെ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത് ചൈതന്യ മഹാപ്രഭു ആയിട്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണന്റെ അവതാരമല്ല, അവതാരിയാണ്. ഭഗവാൻ സ്വയം വന്നതാണ് രാധാറാണിയുടെ ആ ഒരു ഭാവത്തിൽ. ഈ ഭഗവത്ഗീതയുടെ അവസാനത്തെ ശ്ലോകത്തിൽ പറയും, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ആ ഒരു ശ്ലോകം പറയും. അപ്പൊ എങ്ങനെയാണ് എല്ലാ ധർമ്മവും ഉപേക്ഷിച്ച് നമുക്ക് ഭഗവാന് ശരണം പ്രാപിക്കുക? അത് പറഞ്ഞു തരാനാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതത്തിൽ അവസാനം പറയും സങ്കീർത്തന യജ്ഞമാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. അപ്പൊ എങ്ങനെ നമ്മൾ സങ്കീർത്തന യജ്ഞം ചെയ്യും? അത് കാണിച്ചു തരാനാണ് ചൈതന്യ മഹാപ്രഭു വന്നിട്ട് നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നത്. ഇതെല്ലാം സ്ക്രിപ്ചറൽ റെഫറൻസ് ഉള്ളതാണ്. നാരദീയ സംഹിത എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം എന്ന് പറയുന്നു. കലിസന്ദ്രണ ഉപനിഷത്തിൽ പറയുന്നു, എല്ലാ വേദ സാഹിത്യങ്ങളുടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ എല്ലാ ശാസ്ത്രങ്ങളും, പുരാണങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം നോക്കിയപ്പോൾ കൺക്ലൂഷനിൽ പറഞ്ഞതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ഈ കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് നല്ലത്. ഇതിലും വലിയ നന്നായിട്ട് വേറൊന്നും ഒരു ശാസ്ത്രങ്ങളിലും വേദങ്ങളിലും കണ്ടിട്ടില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 12ാമത്തെ സ്കന്ധത്തിൽ പറയുന്നു, എന്റെ പ്രിയ രാജാവേ, പരിശുദ്ധ മഹാരാജാവിനോട് ശുകദേവ് ഗോസ്വാമി പറയാൻ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെക്കുറിച്ച്, അതായത് ഈ യുഗത്തെക്കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുവാൻ സാധിക്കുകയും ചെയ്യും. ഫുൾ എന്താണ് കലിയുഗം എന്ന് പറഞ്ഞാൽ മൊത്തം പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. നമുക്ക് ഇപ്പോഴേ അറിയാം എന്തെല്ലാം പ്രശ്നങ്ങളാണ് കലിയുഗത്തിൽ നടക്കുന്നത്. എന്നാൽ ഈ ഒരു ഗുണമേ ഉള്ളൂ.
ആ ഒരു ഗുണം, വലിയൊരു ഗുണം, അത്രയും എളുപ്പത്തിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. വെറും ഈ മന്ത്രം മാത്രം ചൊല്ലിയാൽ മതി. ആ മന്ത്രം ചൊല്ലുന്നതിലൂടെ നമുക്ക് ഭൗതികമായിട്ടുള്ള അടിമത്തത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. ഇനി ഭഗവത്ഗീതയിൽ 10ാമത്തെ അധ്യായത്തിൽ 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ തിരുനാമ ജപമാണ് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ആ നാമം എന്ന് പറയുന്ന ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെ ആ നാമത്തിൽ വരികയാണ്. ശിഷ്ടാഷ്ടകത്തിൽ ഉള്ള 2ാമത്തെ ശ്ലോകം, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവും ഉണ്ട്. അതിനാൽ അങ്ങേക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗവുമായ ഒരു നിയമങ്ങളുമില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ നിയമങ്ങളൊന്നുമില്ല. എന്നാൽ അത്രയും ശക്തി, ഭഗവാന്റെ എല്ലാ ശക്തിയും ആ പേരിൽ ഭഗവാൻ കൊടുത്തിരിക്കുകയാണ്. കലിയുഗത്തിൽ നാമാവതാരത്തിൽ ഭഗവാൻ വന്നിരിക്കുകയാണ്. ആ നാമത്തിൽ ഭഗവാൻ ഉണ്ട്. ഒരു നിയമാവലിയും അതില് ഇല്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നാമം ജപിക്കേണ്ടത് എന്നാണ് പറയുന്നത്. മഹാമന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. ഇതാണ് പഞ്ചതത്വ മന്ത്രം എന്ന് പറയുന്നത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. അതില് ഈ പഞ്ചതത്വ ഇത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നടുക്ക് നിൽക്കുന്നത് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ആരാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഭഗവാൻ കൃഷ്ണൻ ഉള്ളപ്പോൾ കൂടെ ബലരാമൻ കാണും. ബലരാമനാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നത്. നിത്യാനന്ദ പ്രഭു, നിത്യാനന്ദ. അദ്വൈതാചാര്യർ, ഈ അദ്വൈതാചാര്യരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ വൈറ്റ് ഡ്രസ് ഇട്ടിരിക്കുന്നതാണ് അദ്വൈതാചാര്യർ. അദ്ദേഹമാണ് കരഞ്ഞ് ഭഗവാനെ വിളിച്ചത്. അദ്ദേഹം മഹാദേവന്റെയും സദാശിവന്റെയും മഹാവിഷ്ണുവിന്റെയും അവതാരമാണ്. ഗദാധര, ഗദാധര എന്ന് പറയുന്നത് രാധാറാണിയാണ് ഗദാധർ പണ്ഡിതായിട്ട്, ഒരു സന്യാസിയായിട്ട് ജനിക്കുന്നത്. ശ്രീവാസ് പണ്ഡിത് എന്ന് പറയുന്നത് നാരദമുനി. നാരദമുനി ഗൗരഭക്ത വൃന്ദ. അങ്ങനെ ഭഗവാന്റെ മറ്റുള്ള ഭക്തന്മാർ. അപ്പൊ ഇവരെ എല്ലാം സ്തുതിച്ചിട്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നത്. ആ നാമത്തിൽ നമ്മൾ ജപിക്കുമ്പോൾ എന്തെങ്കിലും അപരാധം ഉണ്ടെങ്കിൽ ക്ഷമ ചോദിച്ച് നമ്മൾ ആദ്യം തന്നെ, ഈ ഇത്രയും കാരുണ്യ രൂപത്തിലുള്ള അവതാരമാണ് ഇവർ. വേറൊന്നും പറയുന്നില്ല. നിത്യാനന്ദ പ്രഭുവും ഹരിദാസ് താക്കൂറും ഈ കലിയുഗത്തിലുള്ള ആൾക്കാരുടെ വീട്ടിൽ ചെന്ന് ഓരോരുത്തരെ വീട്ടിൽ മുട്ടിയിട്ട് അവരുടെ കാല് പിടിച്ചു പറയും, നിങ്ങൾ നാമം ജപിക്കൂ, നാമം ജപിക്കൂ. അത്രയും കാരുണ്യ അവതാരത്തിലാണ് വരുന്നത്. ഓരോ അവതാരം എടുക്കുമ്പോഴും എന്തെങ്കിലും യുദ്ധം കാണും. ശ്രീരാമ അവതാരം എടുത്തു, അമ്പും വില്ലുമായിട്ട് വന്നു. ഭഗവാൻ കൃഷ്ണൻ ഓടക്കുഴലുമായിട്ടൊക്കെ വന്നു. എന്നാൽ ഇവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആയുധം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നാമം മാത്രമേ ഉള്ളൂ. എല്ലാരോടും കരഞ്ഞു പറയുകയാണ്, നീ നാമം ജപിക്കൂ. ഒരു നിയമങ്ങളും ഇല്ല നാമം ജപിക്കുന്നതിന്. എപ്പോ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം. അപ്പൊ മഹാമന്ത്രം ചൊല്ലുന്നതിനായിട്ട് മന്ത്രം നമ്മൾ മനസ്സിൽ പറയരുത്, നമ്മൾ കേൾക്കുന്ന രീതിയിൽ പറയുക. നമ്മൾ കേൾക്കണം, നമ്മൾ ചെവി കൊണ്ട് കേൾക്കുന്ന ശബ്ദത്തിൽ മന്ത്രം ജപിക്കുക. ഓരോ പേരും വ്യക്തമായിട്ട് പറയണം. ഇപ്പൊ ചിലപ്പം നാമം ജപിക്കാൻ ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ ഹരേ അങ്ങനെയൊക്കെ പറയും. കൃഷ്ണ ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ പേരുകളെല്ലാം വ്യക്തമായിട്ട് കേൾക്കുന്ന രീതിയിൽ മന്ത്രം ജപിക്കുക. ആദരവോടെയും ഭക്തിയോടുകൂടിയും നമ്മൾ ഈ മന്ത്രം ജപിക്കുക. ഏത് സ്ഥലത്തിരുന്നും ജപിക്കാം. ഇരുന്നോ നടന്നോ ഏത് ദിശയിലും അഭിമുഖീകരിച്ച് നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കും. എപ്പോ വേണമെങ്കിലും മന്ത്രം ചൊല്ലാം. രാവിലെ, രാത്രി, ഉച്ചയ്ക്ക്, ഒരു സമയവും ഇല്ല, എപ്പോ വേണമെങ്കിലും ചൊല്ലാം. എന്നാലും ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. കുളിക്കുന്നതിന് മുമ്പോ കുളിച്ചതിന് ശേഷമോ നമുക്ക് നാമം ജപിക്കാവുന്നതാണ്. എണ്ണം വെച്ച് മന്ത്രം ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മൾ 108 മുത്തുകൾ, നമ്മൾ എല്ലാ ദിവസവും ഈ ഭഗവത്ഗീത ക്ലാസ് നടക്കുമ്പോൾ 108 തവണ മഹാമന്ത്രം ചൊല്ലാറുണ്ട്. അപ്പൊ 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് മഹാമന്ത്രം ചൊല്ലുന്നത് ഏറ്റവും നല്ലത്. ഈ മഹാമന്ത്രം എല്ലാ ദിവസവും 108 തവണ എങ്കിലും മിനിമം നമ്മൾ ജപിക്കേണ്ടതാണ്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി ഈ നാമം ജപിക്കുമ്പോൾ ചെയ്യരുതാത്തത് എന്തൊക്കെയാണ്? ഒരു മന്ത്രത്തിന്റെ ഭാഗം മാത്രം നമ്മൾ ചൊല്ലാൻ പാടില്ല. അതായത് ചിലര് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അത് കഴിഞ്ഞ് അടുത്ത മുത്തിൽ പോയിട്ട് ഹരേ രാമ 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 ഹരേ ഹരേ, അങ്ങനെ ചൊല്ലാൻ പാടില്ല. ഒരു മുത്തിൽ തന്നെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, അതിനുശേഷം അടുത്ത മുത്തിലോട്ട് പോവുക. അങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കേണ്ടത്. ഈ നടുക്കുള്ള മുത്താണ് കൃഷ്ണ ബീഡ് അല്ലെങ്കിൽ കൃഷ്ണ. ഈ മുത്തില് നമ്മൾ മന്ത്രം ചൊല്ലാറില്ല. അതിൽ നമുക്ക് പഞ്ചതത്വ മന്ത്രം ചൊല്ലാം, അല്ലാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഈ മുത്തില് നമ്മൾ ചൊല്ലാറില്ല. ഇനി പുസ്തകമോ പത്രമോ വായിച്ചുകൊണ്ട്, മറ്റൊന്നും വായിച്ചുകൊണ്ട് നമ്മൾ നാമം ജപിക്കരുത്. കാരണം നമ്മൾ നാമം ജപിക്കുമ്പോൾ ശ്രദ്ധ അതിൽ തന്നെ ആയിരിക്കണം. മൊബൈൽ നോക്കിക്കൊണ്ടോ TV കണ്ടോണ്ടോ ഏതെങ്കിലും ക്ലാസ് കേട്ടോണ്ടോ ഇങ്ങനെയൊന്നും നമ്മൾ നാമം ജപിക്കരുത്. നമ്മൾ പല പല കാര്യം ചെയ്ത് ജപിച്ചാൽ നമുക്ക് ശ്രദ്ധ കിട്ടില്ല. നാമം ജപിക്കുമ്പോൾ നാമം മാത്രം ജപിക്കുക. ഭഗവാന്റെ ആ നാമം നമ്മൾ കേട്ടുകൊണ്ട് നാമം ജപിക്കുക. നാമജപം ചെയ്താലുള്ള ഗുണം എന്താണ്? ശരിക്കും നമുക്ക് മനസ്സമാധാനം കിട്ടാനും യഥാർത്ഥ സന്തോഷം കിട്ടാനും നമ്മൾ നാമം ജപിക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ആ ജ്ഞാനം ഉദിക്കും. നമ്മളുടെ ഈ ജന്മ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ ആത്മാവാണെന്ന് നമുക്ക് മനസ്സിലാവും. അല്ലാതെ ചുമ്മാ ക്ലാസ് കേട്ട് ഞാൻ ആത്മാവാണ്, ഓക്കെ ഞാൻ ആത്മാവാണ്, പക്ഷെ അത് നമുക്ക് റിയലൈസ് ചെയ്യണമെങ്കിൽ നാമം ജപിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാനും നമ്മളുടെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അതുപോലെ നമുക്ക് എല്ലാ ഉത്കണ്ഠയും, നമുക്ക് ഇനി എന്ത് നടക്കും, ഫ്യൂച്ചറിൽ എന്തായിരിക്കും, ഇങ്ങനെ ഓരോ ഉത്കണ്ഠയും നമുക്ക് ഉണ്ടാവില്ല. എല്ലാ ഉത്കണ്ഠയിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കും. ഇതാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നാമം ജപിക്കേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമോ? കുറെ പേർക്ക് അറിയാമെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടി പറയാം മാതാജി. അപ്പൊ നമ്മള് നാമം ജപിക്കേണ്ട ഇതാണ്. നമ്മളുടെ ജപമാല. ജപമാല 2 ടൈപ്പ് ഉണ്ട്. തുളസി മാലയും ഉണ്ട്, കൂടാതെ നമുക്ക് വേപ്പിന്റെ മാലയും ഉണ്ട്. അപ്പൊ ഞാൻ വേപ്പിന്റെ മാലയാണ് ഉപയോഗിക്കുന്നത്. ദീക്ഷയൊക്കെ ലഭിച്ചവര് തുളസി മാലയിലാണ് ജപിക്കാറുള്ളത്. അപ്പൊ ഇതില് നമുക്ക് നടുക്കുള്ളതാണ് കൃഷ്ണ ബീഡ്. ഈ നടുക്കുള്ള മുത്തില് നമ്മൾ ജപിക്കാറില്ല. അതില് ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലില്ല. ഈ മുത്ത് കൂടാതെ ബാക്കി ഇത്രയും 108 മുത്തുകളാണ് ഉള്ളത്. അപ്പൊ ഇതില് നമ്മൾ സാധാരണ പഞ്ചതത്വ മന്ത്രമാണ് ചൊല്ലുന്നത്. അത് നിർബന്ധമില്ല, വേണമെങ്കിൽ വേറെ മുത്തിൽ വെച്ച് പഞ്ചതത്വ മന്ത്രം ചൊല്ലിയാലും മതി. അപ്പോ ആദ്യം നമ്മൾ നാമം ജപിക്കുന്നതിന് മുമ്പ് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഈ ശ്ലോകം ഞാൻ 2 ദിവസം മുമ്പ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ഇന്ന് ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യാം ഗ്രൂപ്പില്. അതിനുശേഷം നമ്മൾ ആദ്യത്തെ മുത്തില് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ വിരല് ഉപയോഗിക്കില്ല. ഈ വിരല് ഇതിൽ നമുക്ക് പിക്ചറിൽ കാണാം. നമ്മുടെ രത്ന ശശിധരൻ മാതാജി ബാഗില് വിരലിട്ട് ജപിക്കുന്നുണ്ട്. അതിൽ ആ വിരല് വെളിയിൽ കാണുന്നുണ്ട്. അതെ മാതാജി ചെയ്യുന്ന കാണാം. വളരെ സന്തോഷം. അപ്പൊ നമ്മള് ഈ വിരൽ ഉപയോഗിക്കാത്തത്, ഇത് നമ്മൾ എപ്പോഴും എന്തിനാ ഉപയോഗിക്കുന്നത്? കുറ്റം കണ്ടുപിടിക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നീ എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈഗോയെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് ഈ ചൂണ്ടുവിരൽ. അതിനാൽ നമ്മൾ ചൂണ്ടുവിരൽ ഉപയോഗിക്കില്ല. നമ്മൾ ബാക്കിയുള്ള ഈ തള്ളവിരലും ഈ രണ്ടാമത്തെ വിരലും മിഡിൽ ഫിംഗർ യൂസ് ചെയ്താണ് ജപിക്കുക. അപ്പൊ ആദ്യത്തെ മുത്തില് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്നിട്ട് അത് ബാക്കിലോട്ടാക്കിയിട്ട് അടുത്ത മുത്തില് വിരൽ വെക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വീണ്ടും അത് ബാക്കിലോട്ടാക്കിയിട്ട് അടുത്ത മുത്തില് നാമം ജപിക്കുക. അപ്പൊ നാമം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കഴിഞ്ഞ് മാറ്റരുത്. ചിലർ അത് മാറ്റിയിട്ട് അടുത്തേല് ഹരേ രാമ പറയും. അങ്ങനെ ചെയ്യരുത്. ഈ 16 വാക്കുകളും ഒരേ മുത്തിൽ തന്നെ ജപിക്കുക. അങ്ങനെ നമ്മള് ഫുള്ള് 108 തവണ നമ്മൾ ജപിക്കും. 108 തവണ നമ്മൾ ജപിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അപ്പൊ നമ്മൾ ഒരു മാല കംപ്ലീറ്റ് ആവും.
ഒരു മാല ഇവിടെ ഈ മുത്തിൽ കംപ്ലീറ്റ് ആവും. പിന്നീട് അടുത്ത മാല ജപിക്കണമെങ്കിൽ നമ്മൾ ഇതിനെ ക്രോസ് ചെയ്യാൻ പാടില്ല. നമ്മൾ വീണ്ടും ഏത് മുത്തിലാണോ നമ്മൾ ജപം അവസാനിപ്പിച്ചത് അതേ മുത്തിൽ തന്നെ നമ്മൾ തുടങ്ങുകയാണ് അടുത്ത റൗണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കേണ്ടത്. അപ്പൊ ജപമാലയിൽ നാമം ജപിക്കുന്നതാണ് വളരെ ഉത്തമം. അതിന്റെ കൂടെ ബാഗും കാണും. ഈ ബാഗ് ഇപ്പം ഇതിൽ കാണാം. രത്ന ശശിധരൻ മാതാജി ഒന്ന് കാണിക്കുവോ ബാഗ്? അതെ, ഇതാണ് ചാൻഡിങ് ബാഗ്. കുറച്ചുകൂടെ ക്യാമറയുടെ അടുത്തോട്ട്. അതെ, ഇതാണ് ബാഗ്. ഈ ബാഗിനകത്ത് ഇട്ടാണ് നമ്മൾ സാധാരണ മാല സൂക്ഷിക്കുക. കാരണം അത്രയും പുണ്യമായിട്ടുള്ള കാര്യം ചെയ്യുന്നതല്ലേ. അപ്പൊ ആ മാല അത്രയും സേഫ് ആയിട്ട് ആ ബാഗിൽ ഇരിക്കും. ബാഗ് മാത്രമായിരിക്കും അഴുക്കാവുന്നത്. ബാഗ് പിന്നീട് നമ്മൾ കഴുകി ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ ആ ബാഗിനകത്ത് നമുക്ക് ഈ വിരലിടാനായിട്ട് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് ആ വിരലിട്ട് നമുക്ക് നാമം ജപിക്കാം. അതല്ലെങ്കിൽ ഈ ക്ലിക്ക് ചെയ്യുന്ന ക്ലിക്കറിൽ നമുക്ക് നാമം ജപിക്കാവുന്നതാണ്. അപ്പം കൂടുതൽ ശുപാർശ ചെയ്യുന്നത് ജപമാലയിൽ നാമം ജപിക്കുക. ദിവസം 108 തവണ മിനിമം നമ്മൾ നാമം ജപിക്കേണ്ടതാണ്. 16 മാലയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ തുടക്കത്തിൽ നമുക്ക് 108 തുടങ്ങാം. ഓരോ ദിവസം 108, ഒരു മുടക്കവും കൂടാതെ നമ്മളുടെ എല്ലാ ദിനചര്യയും കൂടെ അത്രയും അത്യാവശ്യമായിട്ട് നമ്മൾ 108 വട്ടം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. അത് കഴിഞ്ഞ് നമുക്ക് പയ്യെ ഓരോ മാല വെച്ച് നമുക്ക് കൂട്ടാം. ലെവൽ 2 പോകണമെങ്കിൽ ഉള്ള ഒരു കണ്ടീഷൻ ഇതാണ്. നിങ്ങൾ ക്വിസ് എല്ലാം ചെയ്യുക. കൂടാതെ 108 തവണ എല്ലാ ദിവസവും നാമം ജപിക്കുന്നവർക്കേ നമുക്ക് ലെവൽ 2 കൊടുക്കുകയുള്ളൂ. അപ്പൊ എല്ലാരും ഇതുവരെ നാമം ജപിച്ചു തുടങ്ങാത്തവർ, എനിക്ക് തോന്നുന്നു മിക്കവരും ഓൾറെഡി എല്ലാം അറിയുന്നവരാണെന്ന് തോന്നുന്നു. എല്ലാരും നാമം ജപിക്കുക. വളരെ ഈ കലിയുഗ ധർമ്മമാണ്. ഇതാണ് ഏറ്റവും വലിയ ഒരു ജീവിതത്തിൽ മനുഷ്യ ജന്മത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഈ നാമം ജപിക്കുമ്പോഴാണ്. എല്ലാരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. നമ്മൾ എല്ലാ ദിവസവും ക്ലാസ്സിന്റെ 108 തവണ പ്രഭുപാദരുടെ നാമജപം ഇടാറുണ്ട്. എല്ലാരും പങ്കെടുക്കുക. അതുപോലെ ശ്ലോകങ്ങൾ ചൊല്ലുമ്പോഴും പങ്കെടുക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ